ഗുഡ് ഈവനിങ് മാം. ഗുഡ് ഈവനിങ് മാം. ഗുഡ് ഈവനിങ് മാം. ഗുഡ് ഈവനിങ്. ഗുഡ് ഈവനിങ് മാം. ഗുഡ് ഈവനിങ്. ഗുഡ് ഈവനിങ് മാം. ഗുഡ് ഈവനിങ് എല്ലാവർക്കും. കാണാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, എന്റെ ഫേസ് ഒക്കെ കാണാൻ പറ്റുന്നില്ലേ? യെസ് മാം. കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഉണ്ട്. യെസ് മാം. ഓക്കെ, അപ്പൊ ഇന്ന് പ്രയർ ആരാ ചെയ്യുന്നേ? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടായിരുന്നു 13 പേരുള്ളല്ലോ, ബാക്കിയുള്ളവരൊക്കെ വിടെ പോയിട്ട് ഇത്രയും പേര് കേറാറുള്ളോ? ജോയിൻ ആവുമായിരിക്കും മാം. ആ ജോയിൻ ആയവായിരിക്കും അല്ലേ. ഓക്കെ, പ്രേയർ ആരാ ചെയ്യുന്നേ? ദീപ്തി ഹരി ചെയ്യോ? യെസ് മാം, ഞാൻ ചെയ്യാം, ഒരു മിനിറ്റ്. ആ ഓക്കെ. മാം തുടങ്ങട്ടെ? ലോർഡ് ഗോഡ്, ഐ എം ലൈറ്റ്ലി താങ്ക് യു ബിക്കോസ് ഓഫ് യു ഹാവ് ബീൻ ഗ്രേഷ്യസ് ടു മീ. ഐ കം ബിഫോർ യു എ ലോട്ട് ആസ് ദ സൺ റൈസ്. മേ യുവർ ഹോപ്പ് റൈസ് അപ്പ് ഇൻ മീ ആസ് ബേർഡ്സ് സിംഗ്. ലെറ്റ് യുവർ ലവ് ഫ്ലോ ഔട്ട് ഓഫ് മീ ആസ് ദ ലൈറ്റ് ഫ്ലൂട്സ് ഇൻ ടു ദിസ് ന്യൂ ഡേ. മേ യുവർ ജോയ് ഷൈൻ ത്രൂ മീ. ഐ കം ബിഫോർ യു ഓ ലോട്ട് ആൻഡ് ഡ്രിങ്ക് ഇൻ ദിസ് മൊമെന്റ് ഓഫ് പീസ് ദാറ്റ് ഐ മേക്ക് carry something of your hope, love and enjoy today in my heart. Thank you. Thank you, God. Okay. Very good. Okay. ഞാനൊരു കാര്യം നിങ്ങളെ പ്രത്യേകം ഓർമ്മിക്കാനായിട്ട് വരുന്നല്ലേ, വേറൊരു ബാച്ച് ഉണ്ടല്ലോ, എംടിയുടെ വേറൊരു ബാച്ച് ഉണ്ട്, അപ്പൊ അതിനകത്ത് ക്ലാസ് ഉണ്ട് എനിക്ക്. അപ്പൊ ഞാൻ ഇന്നലെ ക്ലാസ്സിൽ കയറി, അപ്പൊ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നതല്ല ട്ടാ, അതിനകത്ത് ഒരു കുട്ടിയുണ്ട്, കുട്ടിയുടെ പേര് ശില്പ എന്നാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ആ കുട്ടീനോട് റോൾ പ്ലേ ചെയ്തിട്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ ആക്ഷൻ സോങ് അല്ലെങ്കിൽ റോൾ പ്ലേ, അങ്ങനെ പറഞ്ഞേ. അപ്പൊ ആ കുട്ടീനെ അതിശയിപ്പിച്ചു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ആ കുട്ടി ഒരു എന്താ പറയാ, നമ്മുടെ എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് കുട്ടി എടുത്തിട്ടത്, അതായത് അതാണ് കുട്ടി ചെയ്തത്. അപ്പൊ ആ കുട്ടി ചെയ്തതെന്ന് വെച്ചാൽ വീഡിയോ ഓൺ ചെയ്തു, ഓൺ ചെയ്തിട്ട് ആ കുട്ടിയുടെ 2 ദിവസത്തെ എഫേർട്ടാണെന്നാ പറഞ്ഞേ. ഓക്കെ, അതായത് എർത്തിന്റെ ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ട് കളറൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് എന്ത് ചെയ്തു, അത് ചെയ്തു. അതൊരു പിക്ചർ മാത്രമല്ല കേട്ടോ, 2-3 പിക്ചറൊക്കെ ആ കുട്ടി ഇതിനു വേണ്ടി മാത്രം വരച്ചിരിക്കുന്നെ, റോൾ പ്ലേക്ക് വേണ്ടി മാത്രം വരച്ചിരിക്കുന്നെ. അപ്പൊ ഞാൻ ആ കുട്ടീനോട് ചോദിച്ചു, ഞാൻ എത്ര ദിവസം എടുത്തു എന്ന് വെച്ചാൽ പറയാ, 2 ദിവസം എടുത്തേ മിസ് ഞാനത് വരയ്ക്കാനായിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇത് ചെയ്ത് കഴിഞ്ഞപ്പോ. അപ്പൊ എല്ലാവരും ആ കുട്ടിയെ എന്ത് ചെയ്യും, അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം എന്താ, ഇതിനു വേണ്ടിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് അതേപോലെ തന്നെ, അതായത് റോൾ പ്ലേ ജസ്റ്റ് പറയല് മാത്രമല്ലേ ഉള്ളൂ, ഈ കുട്ടി എന്താണ് വീഡിയോ ഓൺ ചെയ്ത് അതിനുവേണ്ടി എഫേർട്ട് എടുത്ത് ഡ്രോയിങ്സ് ഒക്കെ ഉണ്ടാക്കി എന്ത് ചെയ്തു, അത് കാണിക്കാനുണ്ടായത് കേട്ടോ. ഓക്കെ, മനസ്സിലായോ പറഞ്ഞത്? നിങ്ങൾ ഇടക്കൊക്കെ അങ്ങനെ ചെയ്യട്ടോ, എല്ലാ ദിവസവും ചെയ്യണം എന്നല്ല പറയുന്നത്, ഇടക്കൊക്കെ അങ്ങനെ ഒന്ന് ചെയ്യുക, വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്യുക, കൊണ്ടുവരിക. കാരണം നമ്മൾ കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് പഠിപ്പിക്കുന്നത് പിക്ചേഴ്സ് കാണിച്ചിട്ടാണ് അല്ലെ. ഓക്കെ, പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ കുട്ടികളെ കൂടുതൽ പഠിപ്പിക്കുന്നത്. അപ്പോ ഇത് ആ കുട്ടി അത് ചെയ്തത് നല്ലൊരു എഫേർട്ട് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതാ, എല്ലാവർക്കും അതൊരു മോഡലാക്കാൻ പറ്റും, അങ്ങനെ ചെയ്തല്ലോ. അപ്പൊ ഇനി ബാക്കിയുള്ളവർ എന്ത് ചെയ്യും, അങ്ങനെ തന്നെ ചെയ്യും.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഇപ്പൊ നമ്മൾ റോൾ പ്ലേ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പിക്ചേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് അല്ലെ പിക്ചേഴ്സ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ചെയ്തു കഴിഞ്ഞാല് അത് കുറച്ചും കൂടി എന്താവും നല്ല രീതിയിൽ നമുക്ക് രസകരമാകും. ഓക്കെ, കമ്പയർ ചെയ്തതല്ല കേട്ടോ, പറഞ്ഞതാണ്, ഒരു കുട്ടി ചെയ്ത കാര്യം പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, അപ്പോ കഴിഞ്ഞ ക്ലാസ്സില് ഞാൻ മൂന്ന് പേരോട് എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ആളുകൾ ഇവിടെ കേറിയിട്ടുണ്ടോ മൂന്ന് പേര്? ആ, മുബീന, ദീപ്തി, പിന്നെ പിന്നെ ഒരാളുണ്ടായിരുന്നല്ലോ. ഓക്കെ, ദീപ്തി ഹരി ഏത് ഏത് ടോപ്പിക്കാ തന്നത്? ഞാൻ സോഷ്യൽ ഇമോഷണൽ എൻവയോൺമെന്റ്. ആ, ഫസ്റ്റ് തന്നെ ഉള്ളതാണ് അല്ലെ, അല്ലല്ല ലാസ്റ്റ് ആണല്ലോ. മുബീനക്കോ? ലവ് ആൻഡ് സെക്യൂരിറ്റി എനിക്കായിരുന്നു. ആ ഓക്കെ മോളെ, പറയൂ ഒന്ന്, ലവ് ആൻഡ് സെക്യൂരിറ്റി. ഓക്കെ മാം. ആ, ഞാനിവിടെ സ്ക്രീൻ എടുത്തിടാം കേട്ടോ, നിങ്ങള് ഒന്ന് നോക്കുക ബാക്കിയുള്ളവര്. ഓക്കെ, ആ മുബീന, എന്താണ് ഇതിനകത്ത് പറയുന്നേ? സ്നേഹവും സെക്യൂരിറ്റി കുട്ടികൾക്ക് വേണ്ട രണ്ട് മെയിൻ കുട്ടികളുടെ ആരോഗ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ലവ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്. സ്നേഹവും സുരക്ഷിതത്വവും, അത് കുട്ടികളുടെ കുട്ടികൾക്ക് വേണ്ട ആവശ്യം, അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ, ആവശ്യമുള്ള കാര്യങ്ങൾ, അതുപോലെ മറ്റുള്ളവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അതൊക്കെ അറിയാനും മനസ്സിലാക്കാനും ഒക്കെ ഈ സ്നേഹവും അതുപോലെയുള്ള ഈ സെക്യൂരിറ്റിയും ആവശ്യമാണ്. അത് കുട്ടികൾക്ക് ഈ അവര് നല്ല സുരക്ഷിതമാണെന്നൊരു തോന്നലും, അതുപോലെ അവര് നല്ലൊരു പ്ലേസിലാണ് ഉള്ളതെന്ന തോന്നലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് അവരുടെ കുടുംബവും സമൂഹവും ആണ്. അതിന് അവർക്കൊരു പ്രത്യേക റോള് തന്നെ ഉണ്ട് കുട്ടികൾക്ക് ഇത്. അതുപോലെ കുട്ടികൾക്ക് മനസ്സിലാക്കാനും, അതുപോലെ ക്ഷമ, അതുപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ്, അത് കുട്ടികളുടെ പാരൻസിന്റെ അടുത്തു നിന്ന് അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ അടുത്തു നിന്നൊക്കെ ഒന്നിച്ചിട്ട് കുട്ടികൾക്ക് വേണം. അതിന് കുട്ടികൾക്ക് ഈ പാരൻസും ടീച്ചേഴ്സും നല്ല ഗൈഡൻസ് കൊടുത്താലേ ഉള്ളൂ കുട്ടികളുടെ ഈ മെന്റൽ ഹെൽത്ത് ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അവർക്ക് അത് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ അവരുടെ സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ഒരു സ്വന്തമായിട്ട് ഒരു സെൽഫ് ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ ഇമോഷണൽ സെക്യൂരിറ്റി, അതുപോലെ ഒരു സമൂഹത്തിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജീവിക്കാനുള്ളത്, ഒരു ഇപ്പൊ ഒരു സ്ഥലത്ത് പോയാൽ അതിനോട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയണം. ഇതൊക്കെ അതുപോലെ സെൽഫ് കൺട്രോൾ, ഇതൊക്കെ കിട്ടുന്നത് കുട്ടികൾക്ക് പാരന്റ്സിന്റെയും അതുപോലെ ടീച്ചേഴ്സിന്റെയും ഈ ലവ് ആൻഡ് സെക്യൂരിറ്റി കൊണ്ടാണ് കിട്ടുന്നത്. ഓക്കെ, എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാനുണ്ടോ അതിനകത്ത് പറയുന്നതല്ലാതെ? ഒരു സെക്കൻഡ് കേട്ടോ, ഒരു സെക്കൻഡ്. ആ ഓക്കെ മോളെ, മുബീന എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാനുണ്ടോ ഈ പറയുന്ന ലവ് ആൻഡ് സെക്യൂരിറ്റിക്ക്? കുട്ടികൾക്ക് ഇപ്പൊ രണ്ട് തരം ലവ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്, പാരന്റ്സിന്റെ ഭാഗത്തു നിന്നുള്ള ലവും സെക്യൂരിറ്റി ഉണ്ടാവും. അത് ഇപ്പൊ ഗാർഡിയൻസ്, ചിലപ്പോൾ പാരന്റ്സ് ആണെന്നാൽ ചിലപ്പോൾ ഗ്രാൻഡ് പാരന്റ്സോ അല്ലെങ്കിൽ സിബ്ലിങ്സോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോട് പ്രത്യേക അറ്റാച്ച്മെന്റ് ആവും കുട്ടികൾക്ക്, അവർക്ക് തിരിച്ചു അങ്ങനെ. പിന്നെ ഉള്ളത് കെയർ ഗിവേഴ്സ് ആയിട്ടുള്ളത്, നമ്മളിപ്പോ ആരെങ്കിലും കുട്ടികളെ ഏൽപ്പിക്കുകയാണ് കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട്, അവര് അപ്പൊ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത് കുട്ടികളോട്. ഇപ്പം നന്നായിട്ട് കെയർ ചെയ്യും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ രണ്ട് തരത്തിലാണ് ഈ ലവ് ആൻഡ് സെക്യൂരിറ്റി വരുന്നത്, ഒന്ന് സ്വന്തമായിട്ടുള്ള ഒരു ആയിട്ടും അതുപോലെ പുറമെയുള്ള ആൾക്കാര് അവരെ എടുത്തുന്നുള്ളതാണ് കിട്ടുന്നത്. ആ കുട്ടികൾക്ക് ഒരു തോന്നൽ ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്, അവര് സേഫ് ആണ്, സെക്യൂർഡ് ആണ് എന്നുള്ളത് തോന്നൽ. അത് അവരുടെ ഫിസിക്കൽ ഇമോഷൻ, ഫിസിക്കൽ മെന്റൽ കുഞ്ഞു കരയുന്നു. ഓക്കെ മതി കേട്ടോ, ബാക്കി ഞാൻ പറഞ്ഞോളാം. ഓക്കെ താങ്ക് യു കേട്ടോ മുബീന. ഓക്കെ,
അപ്പോ ലവ് ആൻഡ് സെക്യൂരിറ്റിനെ കുറിച്ചിട്ടാണ് മുബീന പറഞ്ഞത്. മുബീന പറഞ്ഞ ഏറെക്കുറെ കാര്യങ്ങൾ തന്നെയാണ് എന്ത് എനിക്കും പറയാനുള്ളത് കേട്ടോ. കൂടുതലായിട്ട് ഇപ്പോ കൂടുതലും ആ ഒരു വേർഡിൽ തന്നെ ഉണ്ടല്ലേ, ലവ് ആൻഡ് സെക്യൂരിറ്റി, സ്നേഹവും സുരക്ഷിതത്വവും. ഓക്കെ, അപ്പോ ഇത് രണ്ട് കാര്യങ്ങളും, ഈ രണ്ട് ഫാക്ടേഴ്സും മനസ്സിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഓക്കെ, ഒരു കുഞ്ഞു വളർന്നു വരുമ്പോൾ അവന്റെ മനസ്സിനുണ്ടാകുന്ന ഒരു ഗ്രോത്ത് ഉണ്ടല്ലോ, മൈൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയില്ലേ നമ്മള്, അതിന് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണിത്, ലവും സെക്യൂരിറ്റിയും. ഓക്കെ, അതായത് ഒരു കുട്ടിക്ക് മറ്റുള്ളവർക്ക് ആവശ്യമുള്ളതും ആവശ്യപ്പെടുന്നതുമായ ഒരു തോന്നൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, ഒന്ന് മനസ്സിലായില്ലേ. അതായത് കുട്ടിക്ക് തോന്നണം എന്നെ മറ്റുള്ളവർക്ക് വേണം. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ വീട്ടില് കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കില് അല്ലെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കില് കുഞ്ഞുങ്ങൾക്ക് തോന്നണം ആ കുഞ്ഞിന് അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ എന്താണ് നിങ്ങൾക്ക് അവരെ വേണം, അല്ലെങ്കിൽ ആ ഒരു ഇൻട്ര എന്താ പറയാ ഒരു എന്താ പറയാ ക്ലോസ് ആയിട്ടൊരു കുഞ്ഞുമായിട്ടുള്ളൊരു അടുപ്പം നിങ്ങൾക്ക് വേണം, അത് അവർക്ക് തോന്നുകയും ചെയ്യണം. നിങ്ങൾക്കിപ്പോ കുഞ്ഞിനോട് ഭയങ്കര ഇഷ്ടം ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങള് ധാരാളം ചോക്ലേറ്റ്സും ഐസ്ക്രീമും ടോയ്സ് ഒക്കെ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ടാകും. പക്ഷെ ഇതൊക്കെ മേടിച്ചു കൊടുത്തിട്ടും കുഞ്ഞിന് തോന്നുകയാണ് അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല, അല്ലെങ്കിൽ അച്ഛൻ എന്നോട് സ്നേഹമില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? അത്രയും കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ അച്ഛനമ്മമാരും ചെയ്യുന്നത് പോലെ തന്നെയാണ്, ഓരോ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണിത്. പക്ഷെ കുഞ്ഞിന് തോന്നുകയാണ് അവർക്ക് എന്നെ വേണ്ട എന്ന് തോന്നുകയാണ്, എന്തായിരിക്കും കാരണം പ്രധാനമായിട്ട് അങ്ങനെ തോന്നാനായിട്ട്? ആർക്കെങ്കിലും ഒന്ന് പറയാം, എന്തുകൊണ്ടായിരിക്കും കുഞ്ഞിന് തോന്നുന്നത് അവർക്ക് എന്നെ വേണ്ട? അവരോടൊത്ത് സമയം ചെലവഴിക്കാത്തോണ്ടായിരിക്കും. യെസ്, കറക്റ്റ് ആണ് കേട്ടോ. അവരോടൊത്ത് സമയം ചെലവഴിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മള് കുറെ ചോക്ലേറ്റ്സും കുറെ ടോയ്സും അവര് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് യാതൊരു കാര്യവുമില്ല. ഓക്കെ, അവരുടെ കൂടെ എന്ത് ചെയ്യണം, അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യണം, അവരോടൊപ്പം ഇരിക്കണം. സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോൾ അവരോട് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ചോദിക്കണം. ഒരമണിക്കൂർ, ഒരു ദിവസം അരമണിക്കൂർ കുഞ്ഞിന് വേണ്ടി മാറ്റി വെക്കണം. ഓക്കെ, അങ്ങനെ ചെയ്യാത്തവരോടാണ് കേട്ടോ പറയുന്നേ. അപ്പൊ ഒരു ദിവസം എന്ത് ചെയ്യണം, അരമണിക്കൂർ കുഞ്ഞിന് വേണ്ടി മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം, കുഞ്ഞുമായിട്ട് നിങ്ങൾ അടുത്തിരിക്കണം. അടുത്തിരുന്നിട്ട് ചോദിക്കണം, എന്താണ് ഇന്ന് സ്കൂളിലെ വിശേഷങ്ങൾ എന്തായിരുന്നു മോനെ അല്ലെങ്കിൽ മോളെ, എന്തൊക്കെയായിരുന്നു ഇന്ന് ടീച്ചർ പഠിപ്പിച്ചത്, എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായി എന്നൊക്കെ നമ്മൾ ചോദിക്കാം. ഓക്കെ, അപ്പൊ അവര് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പറയാത്ത കുട്ടികളാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ. ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ബിസി ആയിട്ടുള്ള ജോലികളിൽ ഏർപ്പെടുന്ന അച്ഛനമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊന്നും കുഞ്ഞുങ്ങളുടെ അടുത്തിരിക്കാനോ അവരൊന്നും നോക്കാനോ ഒന്നും പറ്റില്ല, പറ്റീന്ന് വരില്ല. ഭയങ്കര സാലറി, ഹൈ സാലറി ഒക്കെ ഉള്ള ജോലി ആയിരിക്കും ചിലപ്പോ ഉണ്ടാവുക. പക്ഷെ എന്താണ്, രാവിലെ പോകുന്നു, കുഞ്ഞ് എണീക്കുന്നതിന് മുമ്പായിരിക്കും അച്ഛനമ്മയും പോകുന്നത്, ഗ്രാൻഡ് പാരന്റ്സിനെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോകുന്നത്, വീട്ടിൽ സെർവൻസ് ഉണ്ടാകാം, എനിക്കുന്നതിന് മുമ്പ് പോകും. തിരിച്ചു വരുന്നത് കുഞ്ഞുറങ്ങിയതിന് ശേഷമാണ്. അപ്പൊ ഈ കുഞ്ഞ് എന്ത് ചെയ്യുന്നില്ല, അച്ഛനമ്മയും കാണുന്നില്ല. വീക്കെൻഡ് ഉണ്ടാവും, സാറ്റർഡേ സൺഡേയില് സൺഡേസ് ഉണ്ടാകും അല്ലെ, സൺഡേ എല്ലാവർക്കും ഹോളിഡേ ആണല്ലോ, സൺഡേ ഉണ്ടാകും. അപ്പൊ സൺഡേ മാത്രമേ കാണുന്നുള്ളൂ, സൺഡേ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇവര് ചിലപ്പോൾ പുറത്തൊക്കെ കൊണ്ടുപോകും, ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോകും, ടോയ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ എന്താണ്, കുഞ്ഞിന് തോന്നൽ ഉണ്ടാവില്ല. ഓക്കെ, അവർക്ക് സ്നേഹം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സെക്യൂരിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ പറയുമോ കേട്ടോ മറ്റുള്ളവരോട് പറയും, എന്റെ അച്ഛൻ അത് മേടിച്ചു തരും, എന്റെ അമ്മ അത് മേടിച്ചു തരും. പക്ഷെ കുഞ്ഞിന് എപ്പോഴും മനസ്സിൽ എന്താ ഒരു വിങ്ങലായിരിക്കുള്ളൂ, അതായത് ബുദ്ധിമുട്ടുണ്ടാവും കുഞ്ഞിന്. അപ്പോ ഇപ്പൊ കുഞ്ഞിനെ അങ്ങനെയുള്ള, അതായത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആരുടെയെങ്കിലും, ഇപ്പൊ കുഞ്ഞിന് വേറെ ഇപ്പൊ ഗ്രാൻഡ് പാരന്റ്സിന്റെ അടുത്താണെങ്കിലോ, ഇപ്പൊ ഗ്രാൻഡ് പാരന്റ്സിന്റെ ഒക്കെ പ്രായമായിട്ട് ഉള്ള ആളുകളാണെങ്കിൽ അവരൊക്കെ പഴയ ആളുകളാണ്, പണ്ടത്തെ രീതി, ട്രഡീഷണൽ ആയിട്ടുള്ള രീതി പിന്തുടരുന്നവരാണ് കൂടുതലും ആളുകളും. വടി കൊണ്ടടിക്കുക, ശകാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ട്. എല്ലാവരും അല്ലട്ടോ ഞാൻ പറയുന്നത്, ഭൂരിഭാഗവും അങ്ങനെയാ കണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെയുള്ള രീതി ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, കാരണം എന്താ, ഒന്ന് തലോടിയാൽ മതി അല്ലെ. അതായത് നമ്മൾ ആ ഒരു, എനിക്ക് അടിക്കുന്ന രീതിയോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ എന്റെ മോനെ അടിക്കാറൊന്നുമില്ല, അടിച്ചിട്ടില്ല, അങ്ങനെ അങ്ങനെ അടിക്കേണ്ട ഒരു ഇത് വന്നിട്ടില്ല ഇതുവരെ, അവൻ അങ്ങനെ വരുത്തിയിട്ടില്ല. അടിക്കുന്ന രീതിയോട് യോജിക്കാത്ത ആളാണ് ഞാൻ. കാരണം എന്താ,
അടിക്കുക എന്നുള്ളത് കുട്ടിയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും കുട്ടിക്ക്. ഓക്കെ, അതായത് കുട്ടിയെ നമ്മൾ പഠിച്ച്, നമ്മളിപ്പോ കുട്ടി പഠിച്ചില്ലെന്ന് വിചാരിക്കുക, അപ്പോ കുട്ടി പഠിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അടിച്ചിട്ട് എന്ത് ചെയ്യും, കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് നോക്കും. പക്ഷെ കുട്ടി പഠിക്കില്ല. അങ്ങനെയുള്ള കുട്ടികൾ കാരണം പേടി കൊണ്ടാണ് ചിലപ്പോ ആ സമയത്ത് കുട്ടി അത് പഠിച്ച് നമ്മളെ കേൾപ്പിച്ചെന്ന് വിചാരിക്കും. പക്ഷേ അത് കുട്ടിക്ക് മെമ്മറിയിൽ നിൽക്കില്ല. അത് സയൻസ് ആണ് അങ്ങനെ പറയുന്നത് കേട്ടോ, ഞാനല്ല, മെമ്മറിയിൽ നിൽക്കില്ല. ഓക്കെ, ആ സമയത്ത് നമ്മളൊന്ന് കുട്ടിയെ തലോടി അല്ലെങ്കിൽ ഒന്ന് കുട്ടിയോട് നല്ല വാക്ക് പറഞ്ഞ് എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടല്ല കേട്ടോ നമ്മളത് ചെയ്യണ്ടേ. നിനക്ക് ഞാൻ മൊബൈല് തരാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ മൂവിക്ക് കൊണ്ടുപോവാം, നിനക്ക് ഞാൻ ചോക്ലേറ്റ് തരാം, അങ്ങനെ പറഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കുട്ടിയെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കേണ്ടത്. കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഒന്ന് തലോടുക, ഒന്ന് സാന്ത്വനിപ്പിക്കുക, ഒരു ഉമ്മ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്താണ് കുട്ടിക്ക് പകുതിയും ആശ്വാസമാകും. ഓക്കെ, പിന്നെ ഏത് സമയം പഠിക്കുക എന്നുള്ളൊരു രീതി എന്ത് ചെയ്യരുത്, നമ്മൾ അവലംബിക്കരുത്. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, വലിയ വലിയ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, പബ്ലിക് ആയിട്ടുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. നമ്മുടെ ഇവിടെ സ്റ്റേറ്റ് സിലബസ് പോലെയല്ല അവിടുത്തെ പഠന രീതി എന്ന് പറഞ്ഞാല്, ഭയങ്കരമായിട്ട് ഓവർലോഡാണ്. കാരണം നമ്മുടെ സ്റ്റേറ്റ് സിലബസ് എന്ന് പറഞ്ഞാല് പുറത്തെ, അതായത് പുറത്തു നിന്നുള്ള ചോദ്യങ്ങൾ വരും, നമ്മൾ ധാരാളം പുറത്തു നിന്നുള്ള കാര്യങ്ങൾ പഠിക്കും. നമ്മുടേതായ ഭാവനയും ചിന്താശക്തിയും ഉപയോഗിച്ച് ാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പേപ്പറില് അത് പതിപ്പിക്കുന്നത്. പക്ഷെ CBSE, അതായത് വലിയ വലിയ സ്കൂളുകളുടെ രീതി എന്ന് പറയുന്നത് നമ്മുടെ നോട്ട് ബുക്ക്, ടെക്സ്റ്റ് ബുക്ക് അരച്ചു കലക്കി എന്ത് ചെയ്യണം, കുട്ടി അത് പേപ്പറിലോട്ട് എഴുതണം. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ആ കുട്ടിയുടെ സ്ട്രെസ് എന്തോരമായിരിക്കും. ഓക്കെ, രണ്ട് കുട്ടികളും തമ്മിൽ എന്തുണ്ട്, വ്യത്യാസമുണ്ട്. ഞാൻ CBSE ചീത്തയല്ലെന്നല്ലോട്ടോ പറയാൻ, അങ്ങനെ ചീത്തയാണെന്നല്ലോട്ടോ പറയണത്, അതായത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ട് കുട്ടികളും തമ്മിലുള്ള അവരുടെ മാനസികമായിട്ടുള്ള ഡെവലപ്മെന്റിൽ എന്തുണ്ട്, വ്യത്യാസങ്ങള് അനുഭവപ്പെടാം. ഓക്കെ, അതായത് അവരുടെ മാനസികമായിട്ടുള്ള വളർച്ച, അതായത് ഇങ്ങനെയുള്ള ഒരു രീതിയാണ് അങ്ങനെ അവലംബിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കുട്ടിക്ക് മാനസികമായിട്ടുള്ള വളർച്ച ഉണ്ടാവില്ല. കുട്ടി എന്താണോ കേൾക്കുന്നത്, കുട്ടി എന്താണോ പഠിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത് അവളെ അല്ലെങ്കിൽ അവനെ, അതാണ് കുട്ടി എന്ത് ചെയ്യുന്നത്, കോപ്പി ചെയ്ത് പേപ്പറിലോട്ട് പകർത്തുന്നത്. പുറത്തു നിന്നുള്ള ഒരു കാര്യങ്ങളും എന്ത് ചെയ്യുന്നില്ല, അവനെ ബാധിക്കുന്നില്ല. ഓക്കെ, അപ്പൊ സമൂഹവുമായിട്ടുള്ള ഇന്ററാക്ഷൻ, സൊസൈറ്റിയുമായിട്ടുള്ള ഇന്ററാക്ഷൻ എന്താണ്, അവരെ കുറയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണോ നിങ്ങൾക്ക്? ഇനി മുബീന പറഞ്ഞു, രണ്ടാമത്തെ ഒരു പോയിന്റ് ആണ്, നമ്മള് ഇപ്പൊ ഗ്രാൻഡ് പാരന്റ്സ് ഉള്ളവരാണെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സിനെ ഏൽപ്പിച്ചിട്ടാണ് പോവുക, അല്ലാത്തവർ എന്ത് ചെയ്യും, കുട്ടിയെ പൈസ കൊടുത്തിട്ട് എന്ത് ചെയ്യും, വേറെ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുനടക്കും അല്ലെ. അപ്പൊ അവിടെ കുട്ടിക്ക് കിട്ടുന്നത് ശരിയായിട്ടുള്ള സ്നേഹവും പരിചരണവും ആണോ, നിങ്ങൾ തന്നെ പറഞ്ഞു തന്ന ആണോ, പൈസ കൊടുത്ത് നമ്മളൊരു ഡേ കെയറിൽ കൊച്ചിനെ കൊണ്ടുനടക്കാണ് അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് കൊച്ചിനെ കൊണ്ടുനടക്കാന്ന് ഞാൻ വിചാരിക്കും, ആരെങ്കിലും സെർവന്റിനെയോ അല്ലെങ്കിൽ ഒരു ആളെ നിർത്തിയിട്ട് കുഞ്ഞിനെ നോക്കുകയാണ്. അപ്പൊ അവരവിടെ കൊടുക്കുന്നത് ശരിയായ രീതിയിലുള്ള ഒരു സ്നേഹമാണോ അല്ലെങ്കിൽ പരിചരണമാണോ കൊടുക്കുന്നേ? അതെങ്ങനെയാ നിങ്ങൾക്ക് തോന്നുന്നത്? ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടോ? അവരവരുടെ ഡ്യൂട്ടി മാത്രമായിരിക്കും ചെയ്യുന്നുണ്ടാവുക, നമ്മൾ കൊടുക്കണ പൈസക്ക് അവരവരുടെ ഡ്യൂട്ടി മാത്രം ചെയ്യുന്നു. അവരവരുടെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്യുന്നത്, അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്ന അല്ലെ അവര് നൽകുന്ന സ്നേഹം പോലെ ആകില്ല എന്ത് ചെയ്യുന്നത്, മറ്റുള്ളവർ അവരെ നോക്കുന്നത് അല്ലെ, കാരണം അത് അവർക്ക് മനസ്സിലാകും. ഓക്കെ, അതായത് ചിലപ്പോ എന്താണ് അവര് പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ ഇവരും കേൾക്കുന്നുണ്ടാവും, പക്ഷെ അതൊരു എന്താ പറയാ, അച്ഛനമ്മ രീതിയിലുള്ള ഒരു അറ്റാച്ച്മെന്റ് ആയിട്ട് എന്ത് ചെയ്യില്ല, കുട്ടിക്ക് തോന്നില്ല. അപ്പൊ കുട്ടിക്ക് ഒരു ബോധ്യം ഉള്ളിൽ ഉണ്ടാവും, ഇവര് അവർക്ക് അതായത് മാതാപിതാക്കൾക്ക് കുട്ടിയെ നോക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരാളെ ഇവിടെ നിയമിച്ചിരിക്കുന്നത് എന്റെ കാര്യങ്ങൾ നോക്കാനായിട്ടെന്ന് കുട്ടിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അവര് ബിസിയാണ്, അവരൊക്കെ കിട്ടുന്നില്ല, അവരൊക്കെ നേരമില്ല എന്നെ നോക്കാനായിട്ട്, അവര് പോകുന്നു രാവിലെ വരുന്നു വൈകുന്നേരം, ഇതൊന്നും ഞാൻ അറിയുന്നില്ല, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ എന്ത് ചെയ്യും, കുട്ടിയെ വല്ലാതെ അഫക്ട് ചെയ്യും. അപ്പോൾ ലവ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കുട്ടിക്ക് തോന്നണം, പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, കുട്ടിക്ക് തോന്നണം മറ്റുള്ളവർക്ക് മീൻസ് മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അവനെ അല്ലെങ്കിൽ അവളെ വേണം എന്ന്. ഓക്കെ,
അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട് മാതാപിതാക്കൾ മാത്രമല്ല ടീച്ചേഴ്സ് അതുപോലെ തന്നെ മറ്റുള്ളവര് ബന്ധുക്കള് അവരുടെയൊക്കെ എന്താണ് സൗഹൃദപരമായിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള പെരുമാറ്റം, അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് ഉണ്ടാകേണ്ട ക്ഷമ, ഞാൻ പറഞ്ഞു അടിച്ചിട്ടല്ല കുട്ടിയെ പഠിപ്പിക്കേണ്ടത്, ആ രീതി എന്ത് ചെയ്യണം നമ്മള് മാറ്റിപ്പിടിക്കണം അല്ലെ. ഓക്കെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു സ്കൂളുകളിൽ അങ്ങനെയുള്ള രീതിയല്ല, അങ്ങനെയല്ല മുമ്പൊക്കെ ആയിരുന്നു അങ്ങനെയുള്ള രീതി ഉണ്ടായിരുന്നത്, ഇപ്പൊ തീർത്തും മാറ്റമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് വടി അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്ത് ചെയ്യരുത്, അധികമായിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കരുത് ഒരിക്കലും. കുട്ടി എന്ത് ചെയ്യണം നമ്മള് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു കഴിവ് നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഓക്കെ, കോഴ്സ് തീരുന്നതിന് മുമ്പ് അത് നിങ്ങളുടെ മക്കളായാലും അല്ലെങ്കിൽ പുറത്ത് ഉള്ള അതായത് നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളാണെങ്കിലും എന്ത് ചെയ്യരുത്, അടികൊടുത്ത് കുഞ്ഞിന് എന്ത് ചെയ്യാൻ പാടില്ല, പഠിപ്പിക്കാനായിട്ട് പാടില്ല, അല്ലാതെ തന്നെ എന്ത് ചെയ്യണം അവൻ പഠിക്കണം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഓക്കെ, ചെറിയ ചെറിയ ഞാൻ പഠിക്കുന്ന അല്ലാണ്ട് ഇപ്പൊ ചെറിയ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ചെയ്താൽ നമുക്കൊരു ചെറിയ നുള്ളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം. പഠിക്കുന്ന കാര്യത്തിൽ കുട്ടിയെ വടി യൂസ് ചെയ്യരുത് കേട്ടോ. അല്ലാത്ത കാര്യം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഇപ്പൊ പുറത്തേക്ക് ഓടി, നമ്മളോട് പറയാതെ പുറത്തേക്ക് ഓടി, വണ്ടിയുടെ അടുത്തേക്ക് ഓടി, അതിനൊക്കെ എന്ത് ചെയ്യാം നമുക്ക് ശകാരിക്കാം. ഓക്കെ, അതെന്താണ് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്ന കാര്യമാണ് അല്ലെങ്കിൽ അവന്റെ ആരോഗ്യത്തെ അല്ലെങ്കിൽ അവന്റെ എന്താ പറയാ ഹെൽത്തിനെയൊക്കെ ബാധിക്കുന്നതാണ് അല്ലെ. പുറത്തേക്കൊക്കെ ഓടുക അതൊക്കെ എന്താണ് തീർത്ഥം തെറ്റായ കാര്യങ്ങളൊക്കെയാണ്, അത് പറഞ്ഞു തിരുത്തുക. വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ശിക്ഷ കൊടുക്കാം. ഓക്കെ, അതിന് മാത്രം ശിക്ഷ കൊടുക്കേണ്ടെന്ന് തന്നെയാണ് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നോക്കുക. തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യാം ശകായിരിക്കാം. ഓക്കെ, ഞാൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നില്ലേ? ഉണ്ടല്ലേ. അതുപോലെ തന്നെ എല്ലാ തരത്തിലുമുള്ള ആത്മവിശ്വാസം കുട്ടിക്ക് കൊടുക്കുക, കോൺഫിഡൻസ് കൊടുക്കുക. ഓക്കെ, ഇപ്പൊ ഒരു സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാനായിട്ട് കുട്ടിക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ അതിനുള്ള കോൺഫിഡൻസ് നിങ്ങൾ കൊടുക്കുക. ചിലപ്പോ കുട്ടി പറയും മാം ഇവിടെ നിന്ന് പറഞ്ഞപ്പോ എന്റെ മോള് പറയുവാ കേട്ട മിസ് പറഞ്ഞ കേട്ടോ. ആണല്ലേ, കുട്ടിക്ക് സന്തോഷായിട്ടുണ്ടാവും അല്ലെ, ഇനി ആ മടിക്കില്ല അല്ലെ. ഓക്കെ, ആ കുട്ടിയോട് പറയൂ കേട്ടോ മിസ് അങ്ങനെ പറഞ്ഞു തരുത്, അങ്ങനെ ഇല്ല ശിക്ഷ, തെറ്റൊന്നും ചെയ്യരുത്, തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിട്ടാണ് അങ്ങനെ പറയുന്നതെന്ന് പറയണോ കേട്ടോ. ഓക്കെ, അവളിവിടെ മിസ് പറഞ്ഞ ചിരിക്കാണ് അല്ലേ. ഓക്കെ, അപ്പോ എല്ലാ തരത്തിലുമുള്ള ആത്മവിശ്വാസം കുട്ടി, ഇപ്പൊ ഞാൻ പറഞ്ഞു ഒരു സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടാനോ അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കാനോ കുട്ടിക്ക് കോൺഫിഡൻസ് ഇല്ല, അയ്യോ എനിക്ക് പറ്റില്ല, എനിക്ക് നാണാകുന്നു. മുമ്പത്തെ പിള്ളേരൊക്കെ ആയിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരെല്ലാരും ചാടിക്കേറി അപ്പൊ തന്നെ ഡാൻസ് കളിക്കും പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാല്. പിന്നെ അങ്ങനെയുള്ള കുട്ടികളുണ്ട്, അതായത് കൂടുതൽ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള കുട്ടികളുണ്ട് നമ്മുടെ ഇടയിൽ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ എന്ത് ചെയ്യണം, മുന്നിലേക്ക് കൊണ്ടുവരണം നമ്മൾ അല്ലെ, സമൂഹത്തിന്റെ മുന്നിലേക്ക് അവരെ കൊണ്ടുവരണം. സ്റ്റേജുകളില് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ പ്രത്യേകം അവർക്ക് കരുതല് കൊടുത്തിട്ട് അവരെ കൊണ്ട് അവരുടെ കഴിവ് എന്താണെന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആ കഴിവ് വളർത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ടീച്ചേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഓരോ കുട്ടികളുടെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടാലന്റ് അറിയാനായിട്ട് സാധിക്കുക. അപ്പം ആ കുട്ടികളെ എന്ത് ചെയ്യണം, അവർക്ക് പാട്ട് പാടാനായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പാട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ചിലപ്പോ പേടി ആയതുകൊണ്ട് നല്ലൊരു പാട്ടുകാരനെയോ അല്ലെങ്കിൽ പാട്ടുകാരിയേ ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യാം നഷ്ടപ്പെടുക അല്ലെ. ഓക്കെ, അപ്പോ എന്ത് ചെയ്യണം നിങ്ങൾ അവരെ ചെയ്യിപ്പിക്കാനായിട്ട്, അവരിൽ എന്ത് ചെയ്ത് കൊടുക്കണം, ആത്മവിശ്വാസം നിറയ്ക്കണം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നിനക്ക് കഴിയും, നിനക്കേ പറ്റുള്ളൂ, നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കുട്ടി ചെയ്തോളൂ കേട്ടോ. അപ്പോ ആത്മവിശ്വാസം കുട്ടിയില് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ മാം ഞാൻ കയറിയപ്പോ വൈകി, എത്രാം തീയതി ഏത് യൂണിറ്റ് എടുക്കുന്നേ മോളെ? ഇത് പാർട്ട് ടു ആണ് കേട്ടോ, പാർട്ട് ടു ആണ്, യൂണിറ്റ് എയ്റ്റ് ആണ്. നീഡ്സ് യൂണിറ്റ് എയ്റ്റ് ആണോ എടുക്കുന്നേ? എന്താ ടൂല് യൂണിറ്റ് എയ്റ്റ് ആണോ? ആ യൂണിറ്റ് എയ്റ്റ്, യൂണിറ്റ് എയ്റ്റ് പാർട്ട് ടു, പാർട്ട് ടു ആണ് കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, കുട്ടിയുടെ കോൺഫിഡൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മള് വളർത്തിയെടുക്കണം. പിന്നെ കുട്ടിക്ക് ആത്മനിയന്ത്രണം അത് നമ്മള് വികസിപ്പിക്കണം, അതായത് സ്വയം കൺട്രോൾ ചെയ്യാനുള്ള കുട്ടിയുടെ ശേഷി നമ്മള്
വർദ്ധിപ്പിക്കണം. ഓക്കെ, അതൊക്കെ കുറച്ച് പാടാണ്, കുഞ്ഞുകുട്ടികൾക്ക് ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലെ. പക്ഷെ എന്ത് ചെയ്യണം, ചെറുപ്പത്തിലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടിയെ പറഞ്ഞ് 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 നമ്മൾ ശീലിപ്പിക്കണം. ഓക്കെ, ചില കുട്ടികൾക്ക് അറിയാൻ പറ്റും, കാരണം ധാരാളം എക്സ്പീരിയൻസും കാര്യങ്ങളും കുഞ്ഞിലെ തന്നെ ആ കുട്ടിക്ക് ഉണ്ടാവുക. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾക്ക് അധികം കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യകതയേ ഇല്ല. ഓക്കെ, ചെറുപ്പത്തിലെ തന്നെ കഷ്ടപ്പെടുന്നത് ഇപ്പോഴത്തെ സ്റ്റേജിലൊക്കെ അറിയില്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അറിയില്ല, നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കുറച്ച് ബാക്കോട്ട് പോയാൽ ധാരാളം കഷ്ടതകളിലൂടെയൊക്കെ വളർന്നു വരുന്ന കുട്ടി കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊക്കെ നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യകതയില്ല. കാരണം എന്താ, ഒരു ലൈഫ് ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ വളർന്ന് ഇപ്പൊ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവരില് പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാല് വളരെയധികം കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വന്നവരാണ്. അതായത് കടന്ന ആ ഒരു വഴി, എന്താ പറയാ, മുള്ളുവഴിയിലൂടെ കടന്ന് സക്സസിൽ എത്തിയവരാണ് ഏറിയ പങ്കും ഉള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും ഇന്ന കാര്യങ്ങൾ ചെയ്താല് ഇന്നതുപോലെ സംഭവിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും എല്ലാരും സാധിച്ചു കൊടുക്കാനായിട്ട് നിൽക്കരുത്. എല്ലാരും സാധിച്ചു കൊടുത്ത് അപ്പപ്പൊ ഓരോ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കുഞ്ഞ് ഒന്നിന്റെയും വില അറിയാനായിട്ട് പോകുന്നില്ല. ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ കുഞ്ഞുങ്ങളോട് പറയാം. ഓക്കെ, ഇപ്പൊ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ അത് അറിയിക്കണം നമ്മള്. ഓക്കെ, അത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ഇപ്പൊ അവൻ ചോദിക്കുകയാണ്, എനിക്കൊരു ടോയ് വേണം, അല്ലെങ്കിൽ എന്താ പറയാ, എനിക്ക് ചോക്ലേറ്റ് വേണം, അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ പറയാം, ഇപ്പൊ നമുക്ക് എന്തെയ്യില്ല, നമുക്കൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഫിനാൻഷ്യൽ ആയിട്ട്, അമ്മ അത് പിന്നെ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ അമ്മന് അമ്മ മുനത് പിന്നെ മേടിച്ചു തരാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുഞ്ഞിനെ അറിയിക്കുക. അല്ലാണ്ട് അവൻ പറയുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, ഇല്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കി എന്ത് ചെയ്യരുത്, അവന് മേടിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. ബുദ്ധിമുട്ടിന്റെ വില കുഞ്ഞുങ്ങൾ അറിയണം എന്നാണ് പറയുന്നത് കേട്ടോ. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തിന്റെയെങ്കിലും ഒരു കുറവുണ്ടാവുമ്പോഴോ കുഞ്ഞിനത് താങ്ങാനായിട്ട് പറ്റുള്ളൂ. എല്ലാരും മേടിച്ചു കൊടുത്തിരിക്കുന്ന കുഞ്ഞിനാണെങ്കിൽ നമുക്കത് പറ്റുമോ? ഇപ്പൊ എല്ലാ സാധനങ്ങളും എല്ലാ സോം പറയുന്ന ടൈമിന് നമ്മൾ ഇങ്ങനെ മേടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക, ഓക്കെ, നാളെ ഒരു ദിവസം അത് അവന് കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അങ്ങനെയുള്ളൊരു ഇത് പാടില്ല. ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങള്, നമ്മുടെ പ്രശ്നങ്ങള്, ഇതൊക്കെ എന്ത് ആരറിയണം, കുഞ്ഞുങ്ങള് അറിഞ്ഞു തന്നെ വളരണം. ഓക്കെ, ക്ലിയർ ആയോ? ഞാൻ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ, ഡിസഗ്രിമെന്റ് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അതുകൂടി നമ്മൾക്ക് ഇവിടെ ഡിസ്കസ് ചെയ്ത് പോണം. ഓക്കെ, നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാകും അല്ലേ കുഞ്ഞുങ്ങളുടെ, കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യത്തിൽ. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ അവരെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. എന്തെങ്കിലും കാര്യങ്ങൾ വേറെ ആഡ് ചെയ്യാനുണ്ടോ നിങ്ങൾക്ക്? രേഷ്മ, സതീഷ്, എന്തെങ്കിലും പറയാനുണ്ടോ മോളെ? ആ മോള് ഇതുപോലെ എന്തെങ്കിലും ചോദിക്കും വേണമെന്നൊക്കെ പറയുമ്പോഴേ, ഇപ്പൊ പൈസ ഇല്ലാന്ന് പറയുമ്പോ പറയും അച്ഛന് എന്ന് സാലറി കിട്ടണോ അപ്പൊ വാങ്ങിച്ചു തന്നാ മതി, കൊഴപ്പില്ല എന്ന് പറയാള്. അവള് ഡാൻസ് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കണം. നെക്സ്റ്റ് വേറെ ആരെങ്കിലും ഉണ്ടോ പറയാനായിട്ട്? എന്താ മാം പറയൂ, ഞാന് എന്താ ഇപ്പഴാണ് കേറിയപ്പോ സമയായില്ലേ, എന്താ പറഞ്ഞതെന്നൊന്നും എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ആ ലേറ്റ് ആയി, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞൊന്നും കേട്ടില്ല. പറഞ്ഞതെല്ലാം കറക്റ്റാണ്. കറക്റ്റാണ് പറഞ്ഞത് അല്ലേ. ഓക്കെ, ജ്യോതി ഉണ്ടല്ലോ, ജ്യോതി കഴിഞ്ഞ ക്ലാസ്സിലൊന്നും കണ്ടില്ല. സുഖമില്ലായിരുന്നു മാം. എന്ത് പറ്റി? കോൾഡും ത്രോട്ടൊക്കെ അടഞ്ഞിട്ട് കഫും ഒക്കെ ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ മാറിയിട്ടില്ല. കുഴപ്പമില്ല. പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഓക്കെ, പറയിക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ആരായിരുന്നു? ദിത്തി ഹരി അല്ലേ, അല്ലല്ലേ. ആരായിരുന്നു ഉണ്ടായിരുന്നത്? ഇൻഡിപെൻഡൻസ് ആർക്കായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്? മാം എന്താണ് പറഞ്ഞതെന്നൊന്ന് പറയോ, ഒന്ന് ചെറുതായിട്ടൊന്ന് പറയോ. അതായത് ലവ് ആൻഡ് സെക്യൂരിറ്റി, സ്നേഹവും അതുപോലെ തന്നെ സുരക്ഷിതത്വവുമാണ് രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ.
അതായത് കുഞ്ഞുങ്ങൾക്ക് തോന്നണം മറ്റുള്ളവർക്ക് അവരെ വേണമെന്ന്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ നമ്മള് കുട്ടികൾക്ക് ഇപ്പൊ ഇല്ലാതിരിക്കുന്നത് ഒരെണ്ണം ബഹുമാനം ഇല്ല. അതായത് ഇപ്പൊ ബിസി ഷെഡ്യൂൾ ഉള്ള പാരന്റ്സ് ഒക്കെ ആണെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങളെ നോക്കാനൊന്നും നേരമില്ലല്ലോ. അവര് പോവല്ലേ, രാവിലെ പോയിട്ട് വൈകുന്നേരമല്ലേ വരുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു തോന്നലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അതിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഇൻഡിപെൻഡൻസ് ആരവാ ഒന്ന് പറയാം. ആരായിരുന്നു? ഭാവനയോടാണ് അല്ലേ? ഓക്കെ ഓക്കെ, ആ പറഞ്ഞു മോൾ. ഇൻഡിപെൻഡൻസ് എന്താണ് നോക്കിക്കൊണ്ടുവന്നത്? അതായത് മുതിർന്നവരുടെ സഹായം കൂടാതെ കുട്ടികൾക്ക് തന്നെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കോൺഫിഡൻസ് ലെവല് ഇൻക്രീസ് ചെയ്യും. പിന്നെ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും അവര് വേറൊരാളുടെ സഹായം തേടാതെ അവര് തന്നെ ഒരു പ്രോബ്ലം ഉണ്ടായാൽ അത് സോർട്ട് ഔട്ട് ചെയ്യാൻ അവര് തന്നെ ശ്രമിക്കും. പിന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടാവും. പിന്നെ അവര് പുതിയ പുതിയ കാര്യങ്ങൾ അവര് എന്താ തിങ്ക് ചെയ്യും, സ്വയമേ അവര് തിങ്ക് ചെയ്യും വേറൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ. പിന്നെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാനായിട്ട് അവർക്കൊരു ഒരു ഇതുണ്ടാവും. കാരണം അവര് വേറൊരാളെ സപ്പോർട്ട് ചെയ്യാതെ ഇൻഡിവിജ്വലായിട്ട് ഇൻഡിപെൻഡൻസ് ആയിട്ട് നിൽക്കുമ്പോൾ അവർക്ക് എന്ത് റെസ്പോൺസിബിലിറ്റി വന്നാലും ഏറ്റെടുക്കാനുള്ള ഒരു ഇതാവും. അപ്പൊ അത് കുഞ്ഞിലെ തൊട്ട് അവർക്കത് ഉണ്ടെങ്കിൽ വലുതാവുമ്പോഴും അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ലെവല് അവരുടെ ഒപ്പം തന്നെ ഇൻക്രീസ് ആയി വരും. പിന്നെ ഡിസിഷൻസ്, ന്യൂ ഡിസിഷൻസ് അല്ലെങ്കിൽ സ്വയമേ നിന്ന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ ഡിസിഷൻസ് എടുക്കാനുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ അഡൾട്ട്ഹുഡ് ആ ഒരു ഏജ് ആ ഒരു ജേർണിയിൽ ഈ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ഒരു വലിയൊരു അച്ചീവ്മെന്റാ. ഇൻഡിപെൻഡൻസ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ അതൊക്കെ, അല്ലെങ്കിലും മുതിർന്ന ആണെങ്കിലും നമ്മളുടെ ചിന്തകളും കാര്യങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കൺട്രോൾ വേറൊരാളിലേക്ക് പോവാതെ ആ ഒരു കീ അല്ലെങ്കിൽ ആ ഒരു കൺട്രോൾ നമ്മളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കാനുള്ള കഴിവ് കുട്ടികൾക്ക് കിട്ടും ഇൻഡിപെൻഡൻസ് ഉണ്ടെങ്കിൽ. അതാ ഞാൻ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായത്. ഓക്കെ ഓക്കെ, ആ ശരി തന്നെയാണ് പറയുന്നത്. അതായത് അവരുടെ കഴിവിനെ ആശ്രയിച്ച് കുട്ടികളെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും ചുമതലകൾ നിർവഹിക്കാനും പ്രേരിപ്പിക്കണം. അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് എന്താണോ കഴിവുള്ളത് അതിനെ ആശ്രയിച്ചിട്ട് എന്ത് ചെയ്യണം, കുട്ടികളെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനായിട്ട് നമ്മള് അതായത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യിക്കും. ഇപ്പോ ഡ്രോയിങ്ങിൽ കഴിവുള്ളൊരു കുട്ടിയാണെങ്കിൽ അതിനകത്ത് അവന് നല്ലൊരു എന്താ പറയാ ഭാവി ഉണ്ട് അല്ലെങ്കിൽ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് അവന് പുതിയ പുതിയ അതായത് ഡ്രോയിങ്സുകൾ പിക്ചേഴ്സ് ഒക്കെ എന്താണ് വാങ്ങിച്ചൊക്കെ കൊടുക്കുക. അതൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുത്തിട്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോ സ്കെച്ച് പെൻസ് വാങ്ങിച്ചു കൊടുക്കുക, പെൻസിൽസ് വാങ്ങിച്ചു കൊടുക്കുക, ക്രയോൺസ് വാങ്ങിച്ചു കൊടുക്കുക. അപ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്താണെങ്കിലും ഈ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവന് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാല് എന്താണ് അവന്റെ കഴിവിനെയാണ് നമ്മൾ വളർത്തുന്നത്. കാരണം പിക്ചർ വരയ്ക്കാനാണ് ആ കുട്ടിക്ക് ഇഷ്ടം, ഡ്രോയിങ് ചെയ്യാനാണ് കുട്ടിക്ക് ഇഷ്ടം. ഇത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവൻ എന്ത് ചെയ്യും ഒരു പേപ്പറില് അത് വരച്ചിട്ട് എന്ത് ചെയ്യും പുതിയ പുതിയ കാര്യങ്ങൾ എന്ത് ചെയ്യും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ. ധാരാളം അതായത് അവൻ കണ്ട കാര്യങ്ങള്, അവൻ കേട്ട കാര്യങ്ങള്, അവന് പരിചിതമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ കാക്ക, പൂച്ച, എലി അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ അതൊക്കെ എന്ത് ചെയ്യും അവൻ ആ ഒരു പേപ്പറിൽ പകർത്താനായിട്ട് നോക്കും. അവൻ ഇഷ്ടമുള്ളതെന്തും അതാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുക്കുന്നത്. അവൻ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത് കുട്ടി ആ ഒരു പേജിലോട്ട് എന്ത് ചെയ്യുന്നത് പകർത്തുന്നത്. ഓക്കെ, ചിലപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കുട്ടികള് ഭിത്തിയില് അച്ഛൻ, അമ്മ, മകൻ, മകൾ എന്ന രീതിയിലൊക്കെ എന്ത് ചെയ്യും പിക്ചറൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അച്ഛന്റെ പേരെഴുതും, അമ്മയുടെ പേരെഴുതും, പിന്നെ അവന്റെ പേരെഴുതും, ചേച്ചിയോ ചേട്ടനോ അനിയത്തി ഉണ്ടെങ്കിൽ അതിന്റെയും പേരെഴുതും. അപ്പൊ ആ ഒരു എന്താ പറയാ സന്തോഷം അല്ലെങ്കിൽ ആ ഒരു സ്നേഹമാണ് ആ ഒരു എന്താ പറയാ ഒരു കൂടിച്ചേരലാണ് അവൻ ആ ഒരു പിക്ചറിൽ അല്ലെങ്കിൽ ആ ഭിത്തിയിലൊക്കെ വരച്ചൊക്കെ വെക്കുന്നത്. അതുകൂടാതെ നമ്പേഴ്സ് എഴുതും ചില കുഞ്ഞുങ്ങൾ ഭിത്തിയില്, അതുപോലെ തന്നെ വരച്ച് പടങ്ങൾ വരച്ചു വെക്കും, ആനയുടെ പരം വരച്ചു വയ്ക്കും. അപ്പോ അങ്ങനെയുള്ള അത് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം കുഞ്ഞ് ചെറിയ കുഞ്ഞുങ്ങളാണ് അങ്ങനെ കൂടുതലായിട്ട് ചെയ്യുന്നത്. കെ ജി തലത്തിലുള്ള കുഞ്ഞുങ്ങള്, 3 വയസ്സ് അംഗൻവാടിയിൽ പോകുന്ന കുഞ്ഞുങ്ങളൊക്കെയാണ് കൂടുതൽ അങ്ങനെയായിട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ വഴക്ക് പറയാതിരിക്കുക. നമ്മുടെ ഭിത്തി ചീത്തയാവുന്ന ചോദിച്ചു നമ്മൾ എന്ത് ചെയ്യും കുഞ്ഞിന് വഴക്ക് പറയും, അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക. ഓക്കെ, നമ്മുടെ ഭിത്തിയല്ലേ, വേറെ ആരും വന്ന് പണങ്ങില്ലല്ലോ നമ്മളെ. ഓക്കെ, അപ്പൊ കുഞ്ഞിന്റെ കഴിവാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. കുഞ്ഞിനവിടെ എഴുതാനും അതുപോലെ തന്നെ വരയ്ക്കാനും ഒക്കെ അവന് ആ ഭിത്തി ഒരു ഇടമാകുന്നെങ്കിൽ
അതിനെ നമ്മൾ എന്ത് ചെയ്യരുത്, നിരുത്സാഹപ്പെടുത്തരുത്. കുറച്ച് നാളല്ലേ കൊച്ചു വരച്ചിടുള്ളൂ, ഓക്കെ, നിങ്ങളുടെ വീട് തന്നെ അല്ലേ, വേറെ ആരുടെയും വീടല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യാ, കുഞ്ഞിനെ നിരുത്സാഹപ്പെടുത്താനായിട്ട് പാടില്ല. കുഞ്ഞങ്ങനെ കൂടുതലായിട്ട് വരക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടറിയാം അവന് വരയ്ക്കാനുള്ള കഴിവുണ്ടെന്ന്. എന്ത് ചെയ്യണം, നിങ്ങൾ തന്നെ കണ്ട് അറിയണം. അതുപോലെ തന്നെ പാടാനുള്ള കഴിവുള്ള കുട്ടികളുണ്ട്, ചെറുതിലേ തന്നെ പാടാനുള്ള കഴിവുള്ള കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മള് ചെയ്തു കൊടുക്കണം. എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ആള്, ഒരു കുഞ്ഞുണ്ട്, നിങ്ങൾക്ക് അറിയാം, എനിക്ക് കുഞ്ഞിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ധാരാളം പാട്ടുകൾ പാടിയിട്ട്. അറിയാമോ കുഞ്ഞിന്റെ പേര്, ആർക്കെങ്കിലും അറിയാമോ, ഓർമ്മയുണ്ടോ? കൊച്ചിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഒരു കുഞ്ഞ്, അതായത് അധികം പൈസ ഒന്നും ഇല്ല, എന്തോ ഒരു ഇതുണ്ട്, കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്നാലും കുട്ടി നന്നായിട്ട് വലിയവരെ കൂട്ട് പാട്ട് പാടുന്നു നല്ല താളത്തിലും. ഉണ്ടോ, ഓർമ്മയുണ്ടോ? ഒരാൺകുട്ടിയല്ലേ, ആൺകുട്ടിയാണ്. ആ ഓക്കെ, അപ്പൊ നല്ല താളത്തിലും. കൃഷ്ണവേണി എന്നത് എന്താണ്? ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ. ഓക്കെ, ആ അപ്പൊ ഒരു അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, വൈറലായിരുന്നു ആ കുട്ടി കുറച്ച് നാള് മുമ്പ്. നല്ല രീതിയിൽ എന്താ പറയാ, ആ പാട്ടുകാരൻ എങ്ങനെയാണോ പാടി വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ആ താളത്തിലും ഇണത്തിലൊക്കെ എന്ത് ചെയ്യാണ് കുട്ടി ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ അമ്മയാണ്, അല്ലെങ്കിൽ അമ്മയും പിന്നെ അമ്മയുടെ സഹോദരിയും ആണെന്ന് തോന്നുന്നു കേട്ടോ, ഇതിനു വേണ്ടി ഇങ്ങനെ, അതായത് കുട്ടിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് കണ്ടിട്ട് കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. കുട്ടിയെ പാട്ട് പഠിപ്പിക്കുന്നു അവരുടെ സമയങ്ങൾ, അതായത് ഫ്രീ സമയങ്ങളിലൊക്കെ എന്താണ് കുട്ടി ഇങ്ങനെ ഗ്രൂം ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ കുട്ടി പെട്ടെന്ന് വൈറലായത്, കാരണം പാട്ടുകള് നമുക്ക് തന്നെ പറ്റില്ല അല്ലെ, കുറച്ചൊക്കെ നമ്മൾ വരികളും കാര്യങ്ങളൊക്കെ മറന്നുപോകും. ഇത് ആ കുട്ടി അങ്ങനെ തന്നെ ഒരു തെറ്റും വരുത്താതെ എന്താണ് ഇരുന്ന് പാടുക ചെയ്യുന്നത്. അപ്പൊ ആ തരത്തിൽ എന്താണ് ആ കുട്ടിയെ, ആ കുട്ടിയുടെ കഴിവിനെ അതിന്റെ പാരന്റ്സ് എന്ത് ചെയ്യാണ്, വളർത്തിയിട്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ രണ്ടു ദിവസം മുമ്പ് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറ് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു കുട്ടി മലയാളം, അതായത് ഒരു ഗോത്രവർഗമാണ്, മലയാളം അങ്ങനെ ഇതായിട്ട് പഠിക്കേണ്ട ഒരു ഇതില്ല അവർക്ക്, ഓട്ടെ, ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി മലയാളത്തിലുള്ള കവിതകളും കഥകളും ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് ആ ഒരു നല്ലൊരു അപ്രീസിയേഷൻ കിട്ടി. ഇത് ആ കുട്ടിയുടെ ടീച്ചറ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു, അത് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തു. അതൊരു എന്താ പറയാ വൈറലായത്, അതായത് അപ്പോ ആ ഒരു ന്യൂസ് കണ്ടപ്പോ, രണ്ടു ദിവസം മുമ്പുള്ളതാണ് കേട്ടോ ആ ഒരു ന്യൂസ് കണ്ടപ്പോ, എനിക്ക് തോന്നിയത് ആ കുട്ടിക്ക് എന്താ, ആ കുട്ടിയുടെ അമ്മ ഇതിനുവേണ്ടി ഇരുന്നിട്ട് കുട്ടി എന്ത് ചെയ്യാണ് ഓരോ ദിവസവും ഈ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ആ രണ്ടുപേരും കൂടി എൻജോയ് ചെയ്താണ് അവിടെ ചെയ്യുന്നത്. അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധം കുറച്ചും കൂടി ഊഷ്മളമാകുക ചെയ്യുന്നത് ഇതിലൂടെ. ഓക്കെ, കുട്ടിയുടെ കഴിവ് മാത്രമല്ല അവിടെ വികസിക്കുന്നത് കേട്ടോ, കുട്ടിയും അതുപോലെ തന്നെ അതിന്റെ അച്ഛനോ അമ്മയോ ആരുമാകട്ടെ, അവരുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ കുട്ടിക്ക് എന്ത് കഴിവാണോ ഉള്ളത് അതനുസരിച്ചിട്ട് എന്ത് ചെയ്യണം, അവനെ വളർത്താനായിട്ട് ശ്രമിക്കണം. അവനോട് ചോദിക്കുന്നൊക്കെ അറിയാൻ പറ്റും കഴിവ് എന്തൊക്കെയാണ് കുട്ടിക്ക് ഉള്ളതെന്ന്. അപ്പൊ ഓരോരുത്തരുടെയും കഴിവ് അനുസരിച്ച് എന്ത് ചെയ്യണം, നിങ്ങളതിനെ വളർത്താനായിട്ട് നോക്കണം. ഇപ്പൊ നേരത്തെ രേഷ്മ പറഞ്ഞു കുട്ടി ഡാൻസ് കളിക്കുകയാണെന്ന് പറഞ്ഞു, അപ്പൊ കുഞ്ഞിന് ഡാൻസിനോട് കൂടുതൽ താല്പര്യമുണ്ട്, അതുകൊണ്ടാണല്ലോ കുഞ്ഞ് അത് ചെയ്യുന്നത്. അപ്പൊ അതെന്ത് ചെയ്യണം രേഷ്മ, കുഞ്ഞിന് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡാൻസ് ക്ലാസ്സുകളിലാക്കുകയോ കുട്ടിക്ക് സ്കൂളുകളിലും മറ്റും കോമ്പറ്റീഷൻ വരുമ്പോൾ അതിനകത്ത് കുട്ടിയോട് ചേരാനായിട്ട് പറയുകയോ ചേർക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ ആ ഒരു കഴിവ് എന്ത് ചെയ്യണം, പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയും എന്ത് ചെയ്യണം, നമ്മള് ഡെവലപ്പ് ചെയ്യണം. ഓക്കെ, അപ്പൊ മുതിർന്നവരുടെ മേൽനോട്ടത്തിലാണ്, അതായത് ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, പാരന്റ്സിന്റെ മേൽനോട്ടത്തിലാണ് ഇത്, ഈ കഴിവ് നമ്മൾ വളർത്തിക്കഴിഞ്ഞാല്, നിങ്ങളുടെ ഒരു സൂപ്പർവിഷൻ കുട്ടിക്കുണ്ടെങ്കിൽ കുട്ടിക്ക് കൂടുതലത് കോൺഫിഡൻസ് നൽകും. ഓക്കെ, നമുക്കറിയാലേ ധാരാളം കുഞ്ഞുങ്ങൾ സ്റ്റേറ്റ് ലെവലിലൊക്കെ മത്സരിക്കുന്നുണ്ട് അല്ലെ, കലാതിലകത്തിനും അല്ലെ, അങ്ങനെ ഒരു പട്ടങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പൊ ആ കുഞ്ഞുങ്ങളിലെ ചെറുപ്പത്തിലേ തന്നെ അവരുടെ പാരന്റ്സ് ഇങ്ങനെ ഗ്രൂം ചെയ്ത് എടുത്തിട്ടാണ് സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയിട്ട് ആ കുട്ടികളുടെ ട്രോഫികളും മറ്റും ഒക്കെ വാങ്ങുന്നത് അല്ലെ. ഓക്കെ, അത്രയും കോൺഫിഡൻസോടെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, അവിടെ പെർഫോം ചെയ്യുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാല് നല്ലൊരു കോൺഫിഡൻസ് ഉള്ള കുട്ടികളാണ്.
ടാലന്റ് മാത്രമല്ല പ്ലസ് കോൺഫിഡൻസും കൂടി ഉണ്ടെങ്കിലാണ് അത്രയും ലെവലിൽ തിളങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോ അവരുടെ പാരന്റ്സ് എത്രത്തോളം അവരെ ചെറുപ്പത്തിലെ തുടങ്ങി അവരുടെ കൂടെ നിന്ന് കൂടെ നിന്നിട്ടാണ് ആ കുട്ടിയെ അത്രയും നല്ല രീതിയിലാക്കുന്നേ, അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പൊ അത്ര രീതിയിൽ നമുക്ക് എത്തണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിവ് എന്താണോ ഉള്ളത് അതനുസരിച്ച് അവരെ വളർത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ക്ലിയർ? ക്ലിയർ ആണോ? ഓക്കെ. എന്തെങ്കിലും ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കഴിവുണ്ടോ, അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങള് കഴിവിനനുസരിച്ചിട്ട്? മാം, ഞാൻ എന്റെ ചെറു മോന് ചെറുതാവുമ്പോ, മൂത്ത മോൻ ചെറുതാവുമ്പോ ചുമര് മൊത്തം വരച്ചു വെക്കും. അപ്പൊ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ചോദിക്കും, എന്താ ചുമ, ഇതൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നത്, പെയിന്റ് അടിക്കുക. പെയിന്റ് അടിച്ചു കഴിഞ്ഞാലും അവൻ തന്നെ വരക്കും. അപ്പൊ നമ്മളതിനെ അവനെ നിരുത്സാഹപ്പെടുത്താതെ വിട്ടുകൊടുക്കും, വരക്കട്ടെ. നമ്മള് മക്കള് അത് എന്നെ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പ്രിൻസിപ്പാള് സാറ് പറയും, അവരുടെ മോൻ എന്താ ചെയ്യ, വണ്ടി വാങ്ങി കൊടുത്ത് എല്ലാം കേടുവരുത്തും. അപ്പൊ സാറ് എന്താ പറയണത്, അവൻ കേടുവരുത്തിട്ട് അവൻ ഭാവിയിൽ വലിയ എഞ്ചിനീയർ ആവാനായിരിക്കും. പക്ഷെ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. അന്നത്തെ അവര് ക്ലാസ് കേട്ടത് സാറ് പറഞ്ഞതുകൊണ്ട് എന്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ട്. അപ്പൊ നമ്മളത് കേട്ടതുകൊണ്ട് മക്കളോട് വരക്കണ്ടെന്ന് പറയില്ല. പക്ഷെ അവൻ വലുതായപ്പോ നന്നായി വരക്കുന്ന ഒരു കുട്ടിയായിരുന്നു, വരക്കും, നന്നായിട്ട് വരക്കും. അതുകൊണ്ട് നമ്മള് നിരുത്സാഹപ്പെടുത്തി കഴിഞ്ഞ പക്ഷെ അവന് അവിടെ നമ്മൾ തല്ലേ എന്തെങ്കിലും ചെയ്ത് അതോട് നിർത്തുണ്ടാവും. പക്ഷെ അത് അവന്റെ കഴിവ് നമ്മള് അടിച്ചമർത്തപ്പെടുകയല്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ വലുതായപ്പോ ഒക്കെ എന്നിട്ട് ശേഷമാണ് പെയിന്റ് അടിക്കുന്നതും കുട്ടികൾക്ക് വരക്കാൻ വിട്ടുകൊടുത്ത് മൊത്തം ഹാളിലും ബെഡ്റൂമിലും. ബെഡ്റൂമില് പറയുമ്പോ നമ്മള് കട്ടിലിന്റെ മുകളിൽ കയറുന്ന കൈ എത്തുന്ന ദൂരം വരെ അവൻ വരക്കും. അങ്ങനെയായിരുന്നു. പിന്നെ വലിപ്പത്തിൽ ആ ഒരു കഴിവ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. സിമ പറഞ്ഞത് വളരെ ശരിയല്ലേ. കണ്ട് കുഞ്ഞിലെ ചെറുപ്പത്തിലെ തുടങ്ങി ആ ഒരു വരയ്ക്കാനുള്ള വാസന കുഞ്ഞിനുണ്ടായിരുന്നു, വലുതായപ്പോഴും നന്നായിട്ട് വരയ്ക്കുന്നുണ്ടെന്ന്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് എന്താണോ കഴിവുള്ളത് അതനുസരിച്ച് ചിലപ്പോ കുട്ടികൾ ഇപ്പോ ഇതുപോലെ തന്നെ നമ്മൾക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ, കുഞ്ഞിനെ ഡോക്ടർ ആക്കണം, എഞ്ചിനീയർ ആക്കണം, അതാക്കണം, ഇതാക്കണം എന്നൊക്കെ. പക്ഷെ ശരിക്കും കുഞ്ഞിന്റെ കഴിവ് എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. ഓക്കെ, വലുതാവുമ്പോ ഒക്കെ പല കോഴ്സിന് കുഞ്ഞിനെ ചേർക്കുന്നു, നിർബന്ധിക്കുന്നു. അപ്പൊ ചിലപ്പോ കുഞ്ഞിന്റെ ഇഷ്ടത്തിനായിരിക്കില്ല എന്ത് ചെയ്യുന്നത്, അവന്റെ ഇഷ്ടത്തിനായിരിക്കില്ല നമ്മൾ അവനെ കൊണ്ട് ചെന്ന് ചേർക്കുന്നത്. പക്ഷെ അതൊരിക്കലും ചെയ്യാനായിട്ട് പേരന്റ്സിന്റെ ഒരു കഴിവും കൂടെ പിള്ളേർക്ക് കിട്ടും, കുട്ടികൾക്ക് കിട്ടും. കാരണം ഞാനും നന്നായിട്ട് റെക്കോർഡുകള് പ്ലസ് ടു സയൻസ് തന്നെ വരയ്ക്കുന്ന സമയത്ത് റെക്കോർഡൊക്കെ നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. പിന്നെ അന്ന് 8-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ആർട്ടൊക്കെ വരയ്ക്കാനുണ്ടായിരുന്നു. ആർട്ട് ഒരു സബ്ജക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നന്നായിട്ട് വരക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും നമ്മളെ റെക്കോർഡുകളൊക്കെ എടുത്തു നോക്കുമ്പോ ഒരു ഇതാണ്, അത്രയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ അറിയാണെങ്കിൽ ഏതെങ്കിലും ഒരു നമ്മുടെ പിന്നെ ഇതിലായിട്ട് തന്നെ പോവായിരുന്നു, ആർട്ടുപരമായിട്ടുള്ള അങ്ങനെ പോവായിരുന്നു. പക്ഷെ അന്നൊന്നും പറഞ്ഞു തരാനും നമുക്ക് ആരും ഉണ്ടായിരുന്നില്ല. കഴിവ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ അങ്ങനെ പോയി, നമ്മള് വേറെ വഴിക്കാൻ പോയി. ഓക്കെ, അപ്പൊ ശരിയാണ്. ഇപ്പൊ നെസിമ്മ പറഞ്ഞ പോലെ ജനറ്റിക്കില് എന്താണ് പാരന്റ്സിന്റെ കഴിവുകൾ എന്ത് കിട്ടും, കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അപ്പൊ പാരന്റ്സിന് വരയ്ക്കാനുള്ള കഴിവ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് കുഞ്ഞിന് കിട്ടും, അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കുഞ്ഞിന് കിട്ടും. അതുപോലെ പാട്ട് പാടാനുള്ള കഴിവുണ്ടെങ്കിൽ, ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതൊക്കെ എന്താണ് കുഞ്ഞിലോട്ട് അല്ലെ കുഞ്ഞിന് എന്ത് ചെയ്യും, നമ്മള് ട്രാൻസ്ഫർ ചെയ്യും അല്ലെ, ജനറ്റിക്കലി ഉള്ള ഒരു ഇതാണ്. അതുപോലെ നന്നായി പഠിക്കുന്ന, ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ IAS-കാരായിട്ടുള്ള അച്ഛനമ്മമാർക്കൊക്കെ കൂടുതലും കുഞ്ഞുങ്ങളെ ആ ഒരു ഫീൽഡില്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിട്ടുള്ള അച്ഛനമ്മമാർക്കൊക്കെ കൂടുതലും കുഞ്ഞുങ്ങൾ ആ ഒരു ഫീൽഡിലോട്ട് കൊണ്ടുവരാനാണ് താല്പര്യം. ചില ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, മൂവിയിലും അതുപോലെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളതാണ്. കൂടുതലും IAS-കാർ ായിട്ടുള്ള ആളുകളൊക്കെ ഇന്റർവ്യൂസിലൊക്കെ പറയുന്നത് കേൾക്കാം, എന്റെ അച്ഛൻ ഈ ഒരു സർവീസിലായിരുന്നു, അല്ലെങ്കിൽ എന്റെ അമ്മ ഈ ഒരു സർവീസിലായിരുന്നു, അല്ലെങ്കിൽ എന്റെ അമ്മയും അച്ഛനും ഗവൺമെന്റ് സർവൻസ് ആണ്, എന്റെ അമ്മ ഡോക്ടർ ആയിരുന്നു, അല്ലെങ്കിൽ എന്റെ അച്ഛൻ ഡോക്ടർ ആയിരുന്നു, എന്റെ അച്ഛൻ എഞ്ചിനീയർ ആയിരുന്നു, അതുകൊണ്ട് ഞാനും എഞ്ചിനീയർ ആയി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. ജനറ്റിക്കലി ആ ഒരു കഴിവ് എന്ത് ചെയ്യാണ്, കുഞ്ഞിലോട്ട് പാസ് ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാലും കൂടി ചില റയർ കാര്യങ്ങളിൽ ചില പാവപ്പെട്ട ആളുകൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലുള്ള ഉന്നതങ്ങളിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ എന്താ പറയാ, പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ വയനാട്ടിൽ നിന്ന് എന്താണ് ഒരു കളക്ടർ ഉണ്ടായില്ലേ, നമുക്ക് കളക്ടറുടെ പേരറിയോ, അറിയാമോ ആർക്കെങ്കിലും? പേര് ഞാൻ ഓർക്കുന്നില്ല. കളക്ടർ ശ്രീവിദ്യ എന്നാണല്ലോ എന്തോ ഒരു പേര്,
ശ്രീധന്യ എന്നാണെന്ന് തോന്നുന്നു. ശ്രീധന്യ, ഓക്കെ ശ്രീധന്യ യെസ് കേട്ടോ. അവര് എന്ന് പറഞ്ഞാൽ എന്താ പാവപ്പെട്ട ഫാമിലിയിൽ നിന്ന് വരുന്നതാണ് അല്ലെ, അത്രയും ഒരു എന്താ പറയാ അത്രയും ഒരു ഇത് ഉള്ള ഒരു ഫാമിലി നിന്നാണ് അവര് വരുന്നത് തന്നെ. എന്നിട്ട് എന്ത് ചെയ്തു അവർക്ക് ആ ഒരു എന്താ പറയാ അവരെ അച്ചീവ്മെന്റ് അവർക്ക് കിട്ടി അല്ലെ. തീരെ പാവപ്പെട്ട തൊഴിലാളികളുടെ തൊഴിലാളി രണ്ട് തൊഴിലാളി മാതാപിതാക്കളുടെ മക്കളാണ് അവര്. എന്നിട്ട് എന്ത് ചെയ്തു അവരെ അച്ചീവ്മെന്റ് കരസ്ഥമാക്കി. ഓക്കെ, അതും അതെന്താണ് അത് ജനറ്റിക്കലി ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അത് അവരെടുക്കുന്ന അതായത് അവരുടെ ഒരു ഡ്രീമിന്റെയും അതുപോലെ തന്നെ അവരെടുത്ത ആ ഒരു എഫേർട്ടിന്റെയും റിസൾട്ട് ആണ് എന്ത് അവർക്ക് ആ ഒരു IAS കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ IASന്റെ പട്ടികയില് ഇതുപോലെ തന്നെ അറിയാനായിട്ട് കുറച്ച് ആളുകൾക്ക് അതായത് പാവപ്പെട്ട കുട്ടികൾക്ക് എന്ത് കിട്ടിയിട്ടുണ്ട് IAS എന്ന് പറയുന്ന ആ ഒരു സ്വപ്നത്തിലേക്ക് അവര് നടന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാനായിട്ട് സാധിക്കും. നിങ്ങള് പത്രങ്ങളൊക്കെ വായിക്കുക, ടെലിവിഷൻ ന്യൂസ് ഒക്കെ കാണുക കേട്ടോ. നമ്മുടെ പുറത്തുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം നമുക്കറിയാം. നിങ്ങൾ കാണാറുണ്ടോ, അങ്ങനെയൊക്കെ കാണാറുണ്ടോ, അറിയാറുണ്ടോ, ന്യൂസ് ഒക്കെ വായിക്കാറുണ്ടോ? വായിക്കാറുണ്ട് അല്ലെ. പത്രം വായിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, പത്രം വായിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ആവശ്യമുള്ളത് മാത്രം വായിക്കുക. ഇനി സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്തോണ്ടിരിക്കുമ്പോ ജസ്റ്റ് ഒന്ന് ന്യൂസ് ചാനലൊക്കെ ഒന്ന് വയ്ക്കുക. അപ്പൊ നമുക്ക് അറിയാനായിട്ട് സാധിക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂസുകൾ എന്തൊക്കെയാണ്, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ അതാണ് ഇൻഡിപെൻഡൻസിനെ കുറിച്ചിട്ട് പറയാനായിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് സോഷ്യോ ഇമോഷണൽ എൻവയോൺമെന്റ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ദീപ്തിനോടാണ് പറഞ്ഞത് അല്ലെ. ദീപ്തി ഇല്ല ഇവിടെ, ദീപ്തി ഹരി, ദീപ്തി പോയിന്ന് തോന്നുന്നു. മുബീന മോളെ നോക്കിയിട്ടുണ്ടോ അത്? ഹലോ, ആ ദീപ്തി വന്നോ? ഓക്കെ ഓക്കെ, ആ കേക്കാം കേക്കാം. ഞാൻ പറയണത് കേൾക്കുന്നില്ലേ മോളെ? പറഞ്ഞോ പറഞ്ഞോ, കേക്കുന്നുണ്ട് ദീപ്തി പറഞ്ഞോ. ആ കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്. കുട്ടികളുടെ കുട്ടികളുടെ ഇമോഷനെ കുറിച്ചാണ് പറയണത്. കുട്ടി ഒരു കുട്ടിയുടെ ഇമോഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യണത് ഒന്ന് ഹോം വീട്ടിൽ നിന്ന്, പിന്നെ സ്കൂള്, കമ്മ്യൂണിറ്റി, പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്നൊക്കെയാണ് കുട്ടികളുടെ ഇമോഷൻസ്. ഇമോഷൻ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് പോസിറ്റീവും നെഗറ്റീവും. അതിൽ പോസിറ്റീവിൽ പെടുന്നതാണ് എംപതി, ഹാപ്പിനെസ്, ലവ്, ജോയ്, ഫെയ്ത്ത്, ഹോപ്പ്, പ്രൈഡ്. നെഗറ്റീവിൽ പെടുന്നത് ഹെയ്റ്റ്, റിഗ്രറ്റ്, ഗിൽട്ട്, സാഡ്നെസ്, ഷെയിം, ആങ്കർ, ഫിയർ. ഇതൊക്കെ കൂടുതലും വീട്ടിൽ നിന്നും സ്കൂളുകളിൽ നിന്നും കുട്ടികളെ, ഇപ്പൊ പാരൻസ് ഇപ്പൊ അടിപിടി കൂടുന്നൊക്കെ കുട്ടികളെ ബാധിക്കും. വീട്ടിലെ പാരൻസ് ആയാലും ഇതായാലും അടിപിടി ഉണ്ടാക്കുന്നതൊക്കെ കുട്ടികളെ ബാധിക്കുന്നു. പിന്നെ അതുപോലെ വിവേചനം. ഇപ്പൊ വിവേചനം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്റെ മോന്റെ ഒരു ഇത് ഞാൻ പറയാം. മറ്റേ വർഗീയത, ഇവൻ പഠിക്കുന്നത് ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ്. അപ്പോ അവിടെ ഭയങ്കര ഈ പിള്ളേര് തമ്മിൽ എന്തോ ഇങ്ങനെ സംസാരിച്ചപ്പോ ഒരു ദിവസം ഇങ്ങനെ ബസ്സിൽ കയറിയപ്പോ അവൻ എന്നോട് പറഞ്ഞു, അമ്മ ഈ ബസ്സിൽ കയറണ്ട, അത് ഇങ്ങനെ കുരിശുമാല കിടക്കുന്നുണ്ട്, ഇത് ക്രിസ്ത്യൻസിന്റെ ബസ്സാണ്, നമ്മൾ അമ്പലക്കാരാണ്, അതുകൊണ്ട് നമുക്ക് ഈ ബസ്സിൽ കയറണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ വർഗീയത കുട്ടികളിലെ അങ്ങനെ അതൊന്നും കുട്ടികളുടെ ഇതിനെ ഇതിനെ ബാധിക്കുന്നു, വളർച്ചേനെ ബാധിക്കുന്ന കാര്യമാണ്. പിന്നെ കൂടുതൽ 50% ഇത് അഡോൾസെൻസി എന്നാണ്, അതായത് ഫ്രസ്ട്രേഷൻ, സൂസൈഡ്, ടീനേജ് വയലൻസ്, ചൈൽഡ്, ഇതൊക്കെ അഡോൾസിന്റെ അതായത് പാരന്റ്സിന്റെ ഇതിൽ നിന്നും കുട്ടികളെ അത് ബാധിക്കുന്നത്, ഇതാണ് എനിക്ക് മനസ്സിലായത്. ശരിയാണ് മോള് പറഞ്ഞ കേട്ടോ. അപ്പോ ഇതിനകത്ത് കൂടുതലായിട്ട് പറയുന്നത് എന്താ പറയാ, സോഷ്യോ ഇമോഷണൽ എൻവയോൺമെന്റ്, അതായത് കുട്ടിക്ക് നല്ല രീതിയിലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം നമ്മൾ ഒരുക്കി കൊടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഒരു സാമൂഹിക അന്തരീക്ഷം നല്ല രീതിയിൽ കുട്ടിക്ക് നമ്മൾ കൊടുത്തില്ല എങ്കിൽ അത് കുട്ടിയുടെ വൈകാരികമായിട്ടുള്ള വികസനത്തെ ബാധിക്കും, അതായത് ഇമോഷണൽ ഡെവലപ്മെന്റിന് എന്ത് ചെയ്യും, കുട്ടിയുടെ ബാധിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ നമ്മളിപ്പോ ചെറുപ്പത്തിലേ തുടങ്ങി കുട്ടി കണ്ടുവരുന്നത് ചിലപ്പോ എന്താണ്, അതായത് മദ്യപാനം ഇപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. അതായത് വീട്ടില് ഇപ്പോ അച്ഛൻ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ കുട്ടിയിൽ എന്തുണ്ടാക്കും അത്? അത് വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കുട്ടിയില് ക്രിയേറ്റ് ചെയ്യാനായിട്ട് കാരണമാകും. അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്നും പേടിയായിരിക്കുള്ളൂ. ഓക്കെ,
ഓക്കെ, അതായത് വീട്ടിൽ ഏത് സമയത്തും വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇപ്പൊ അച്ഛനായിക്കോട്ടെ അല്ലെങ്കിൽ എന്താണ് മുതിർന്നവരായിക്കോട്ടെ, അതായത് ഗ്രാൻഡ് പാരന്റ്സ് ചിലവരുണ്ടാകാം, അങ്ങനെയുള്ള ആൽക്കഹോൾ അഡിക്റ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ നെയ്ബറിൽ തന്നെ എന്താ ഉണ്ടാവാം, തൊട്ടടുത്തുള്ള ആളുകളിൽ ചിലപ്പോൾ മദ്യപിക്കുന്നവരുണ്ടാവാം, അവര് വന്ന് ഒച്ചപ്പാടും നിങ്ങളൊക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങള് കണ്ടുവരികയും കേട്ടു വളരുകയും ചെയ്താല് എന്താണ് അത് കുട്ടിയെ ആ ഒരു എന്താ പറയാ അവന്റെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു സ്ഥിതിയെ തന്നെ ബാധിച്ചെന്ന് വരാം. ഓക്കെ, ഇത് കുട്ടിയുടെ പഠിത്തത്തെ സാരമായിട്ട് ബാധിക്കും. ഓക്കെ, ഈ ഒരു മദ്യപാനം വീട്ടിലാണ് ഉള്ളതെങ്കിൽ അത് കുട്ടിയുടെ പഠിത്തത്തെ സാരമായിട്ട് ബാധിക്കും. കുട്ടിയുടെ മാനസിക വളർച്ച, അവന്റെ മെന്റൽ ഡെവലപ്മെന്റിനെ സാരമായിട്ട് ബാധിക്കും. ഓക്കെ, കുട്ടി എപ്പോഴും ഒറ്റപ്പെട്ട ഫീലായിരിക്കും ഇരിക്കുന്നുണ്ടാവാം, ഒറ്റപ്പെട്ട ഫീലായിരിക്കുള്ളൂ. അതുപോലെ തന്നെ കുട്ടിക്ക് സ്കൂളിൽ ചെന്നാലും കുട്ടിക്ക് പേടിയായിരിക്കുള്ളൂ. ഓക്കെ, കാര്യങ്ങൾ തുറന്നു പറയാൻ, ആരോടായിട്ട് പറയാ, കുട്ടിക്ക് കുട്ടി വിചാരിക്കും നാണക്കേടാണ് ഇത് ഞാൻ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്, എന്റെ കൂട്ടുകാരോട് പോലും ഇത് ഷെയർ ചെയ്യാനായിട്ട് കുട്ടി പേടിക്കും. കാരണം എന്താ, നാണക്കേടാ, കളിയാക്കുവാണെങ്കിലോ കൂട്ടുകാരെ, അവന്റെ അച്ഛൻ എന്താ മദ്യപിച്ചിട്ടാണ് വരുന്നത്, വീട്ടില് ലഹളയൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ പറയുമ്പോ സ്വാഭാവികമായിട്ടും എന്താണ് കുട്ടിക്ക് നാണക്കേട് ഉണ്ടാക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു പറയാൻ കുട്ടിക്ക് പേടി ഉണ്ടാകും. പിന്നെ എന്താണ്, എല്ലാവരോടും അല്ലെങ്കിൽ എല്ലാത്തിനോടും തന്നെ കുട്ടിക്ക് എന്താണ് ഒരു ഭയമാണ് ഉണ്ടാവുക. കൂടുതലായിട്ടും അവന്റെ പഠിത്തത്തിനെ കൂടുതലായിട്ട് ബാധിക്കും. പിന്നെ അവന്റെ മാനസിക വളർച്ചയെ കൂടുതലായിട്ട് ഈ മദ്യപാനം കൂടുതലായിട്ട് ബാധിക്കും. ഓക്കെ, അപ്പോ അതൊക്കെ എന്താണ്, ഇപ്പൊ അങ്ങനെയുള്ള അന്തരീക്ഷത്തിലൊക്കെ വളരുന്ന കുട്ടികളൊക്കെ ആണെങ്കില്, അതായത് വീട്ടിലിപ്പോ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യാ, നമ്മള് മാക്സിമം അവരെന്ത് ചെയ്യാ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതായത് ഇങ്ങനെ ആൽക്കഹോൾ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇങ്ങനെയുള്ള നമ്മുടെ കുഞ്ഞിന്റെ, അതായത് നമ്മുടെ കുഞ്ഞിന്റെ ഭാവിയെ തന്നെ അത് ദോഷകരമായ രീതിയിൽ ബാധിക്കും, അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. മക്കളെ ഓർത്തെങ്കിലും അല്ലെ, ചിലപ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് കേൾക്കണം എന്നില്ല, കാരണം അവര് വേറെ ഏതൊരു വേൾഡിലാണ് അല്ലെ, അതകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവര് വേറെ ഏത് വേൾഡിലാ ജീവിക്കുക. അപ്പൊ നമ്മള് ചിലപ്പോ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവണം എന്നില്ല. ചില കുഞ്ഞുങ്ങൾ, ചിലവര് കണ്ടറിഞ്ഞ് ഈ ഒരു സ്വഭാവം നിർത്തും, ചിലവരെന്ത് ചെയ്യില്ല, നിർത്തില്ല ഇത്. ഓക്കെ, അപ്പൊ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രീതികള് ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നോക്കുക. കുറച്ച് കഴിയുമ്പോൾ അത് ഓക്കെ ആകും, വിഷമിക്കേണ്ട, അങ്ങനെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഇല്ലെന്നൊക്കെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നോക്കാം. ഇനി സ്കൂളിൽ വരുന്ന പിള്ളേരാണെങ്കിൽ, കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരുടെ, അതായത് നിങ്ങളുടെ, നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്ന സ്കൂളുകളിൽ ഇങ്ങനെയുള്ള കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ ഉണ്ടാകാം. ഓക്കെ, അപ്പോ പ്രത്യേകം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ചില കുഞ്ഞുങ്ങൾ ടീച്ചേഴ്സിനോട് ഷെയർ ചെയ്യും കേട്ടോ, ഷെയർ ചെയ്യും, എന്റെ വീട്ടിൽ ഇങ്ങനെയാണ്, എനിക്ക് പേടിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഷെയർ ചെയ്യും. അപ്പൊ അതെന്ത് ചെയ്യാം, കുഞ്ഞിനെ തലോടിക്കൊണ്ട് പറയാം, പ്രശ്നമൊന്നുമില്ല, അതൊക്കെ കുറച്ച് കഴിഞ്ഞ് ശരിയായിക്കോളും, എല്ലാ കാര്യങ്ങളും ഞാൻ പാരന്റ്സിനോട് സംസാരിക്കാം, ഒന്നും പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും ടീച്ചറോട് വന്ന് മുന്നിൽ പറയാം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം, കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഉടനെ തന്നെ ആ കുഞ്ഞിന്റെ പാരന്റ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുക, കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾ, കുഞ്ഞിന് ഈ ഒരു ഭീതിയുണ്ട് അല്ലെങ്കിൽ അവന് ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്, കുഞ്ഞിന്റെ ഭാവിയെ തന്നെ അത് സാരമായി ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങള് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. തീരെ പറ്റുന്നില്ലെങ്കിൽ മാത്രം കുഞ്ഞിനെ വേറൊരു വീട്ടിലേക്ക് മാറ്റുക. ഓക്കെ, ചിലപ്പോ അടുത്ത പാരന്റ്സ്, ഗ്രാൻഡ് പാരന്റ്സ് ഉള്ള വീടാകാം, അങ്ങോട്ട് കുറച്ചു നാളത്തേക്ക് എന്ത് ചെയ്യുക, കുഞ്ഞിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക. ഓക്കെ, കുഞ്ഞിനെ ഒന്ന് റിക്കവർ ആവുന്നവരെ, എന്തെങ്കിലും അവന്റെ മനസ്സിനെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് റിക്കവർ ആകുന്നവരെ ആ ഒരു കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് കുഞ്ഞിനെ ഒന്ന് മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, ഡിജക്ഷൻ ആണോ റിജക്ഷൻ ആണോ? റിജക്ഷൻ ആണ് വരുന്നത്.
മാം ഞാനും അതിന്റെ അർത്ഥം എന്താന്ന് ചോദിക്കണം എഴുതിയിരിക്കുന്നു. റിജക്ഷൻ ആയിരിക്കാനേ സാധ്യതയുള്ളൂ. റിജക്ഷൻ എന്നാണ് അതൊരു ഡിജക്ഷൻ എന്ന് എഴുതിയിരിക്കുന്നത്. ഇതില് ഡിജക്ഷൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. റിജക്ഷൻ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ ഞാൻ. കേട്ടോ മാം, റിജക്ഷന്റെ അർത്ഥം തിരസ്കരിക്കാന്നൊക്കെയാണ്. തിരസ്കരിക്കുക ഡിജക്ഷൻ അല്ലേ? ഡിജക്ഷൻ അല്ല, റിജക്ഷൻ. റിജക്ഷൻ തിരസ്കരിക്കുക. ഓക്കെ, ഡിജക്ഷന് വേറെ എന്തെങ്കിലും മീനിങ് ഉണ്ടോ? ഇല്ലല്ലോ, അറിയില്ല. ഡിജക്ഷൻ ആണോന്ന് അറിയില്ല. അങ്ങനെ ഞാനൊന്ന് നോക്കട്ടെ, നോക്കിട്ട് പറയാം കേട്ടോ. അത് നിങ്ങളിപ്പോ നോക്കണ്ട, നമ്മൾ അതിനകത്തോട്ട് എടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ നോക്കണ്ട കേട്ടോ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം അതെന്താണ്, ഡിജക്ഷൻ ആണോ റിജക്ഷൻ ആണോ എന്ന് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട് എന്താണ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ. ഓക്കെ, അതായത് ഡിജക്ഷൻ മനസ്സ് മടുപ്പ് മടുക്കുക എന്നുള്ള അർത്ഥമാണ്. ഡിജക്ഷൻ മനസ്സ് മടുക്കുക അല്ലേ? നിരാശ. അപ്പൊ അത് തന്നെയായിരിക്കും, ഡിജക്ഷൻ തന്നെയായിരിക്കും കേട്ടോ. ഡിജക്ഷൻ ആവാനാണ് കൂടുതൽ സാധ്യത, കാരണം കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ലേ പറയുന്നേ. തിരസ്കരിക്കലാവില്ല, കാരണം ഇമോഷണൽ ആയിട്ടുള്ള ഇതല്ലേ എൻവയോൺമെന്റ് അല്ലേ പറയുന്നേ. അപ്പൊ അത് നിരാശ ഡിജക്ഷൻ തന്നെ ആയിരിക്കും. ഓക്കെ, ഡിജക്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോ മാം റിജക്ഷനും വരത്തില്ലേ? റിജക്ഷനും അത് തിരസ്കാരം എന്നല്ലേ വരിക, തിരസ്കരിക്കുകയല്ലേ റിജക്ഷൻ. ഓക്കെ, നിങ്ങള് ഞാനൊന്ന് ക്ലിയർ ആയിട്ട് എന്താ ഒരാള് പറയില്ല, ചിലപ്പോ പ്രിന്റിംഗിൽ വന്ന മിസ്റ്റേക്ക് ആവാം, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു വാക്ക് ഉണ്ടാകാം കേട്ടോ. കറക്റ്റ് നോക്കിയിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാൻ പറയാം, തെറ്റ് പഠിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ കുട്ടി എന്താ പറയാ, കുട്ടി എന്താ വഴക്കുകൾ കാണുകയാണെങ്കിൽ, അച്ഛനമ്മയും തമ്മിൽ നിരന്തരം അടിപിടിയൊക്കെ കൂടുന്നത് കാണുകയാണെങ്കിൽ, ഇതുപോലെ തന്നെയുള്ള കുട്ടിക്ക് ഒരു ഒറ്റപ്പെടൽ ലോൺലിനെസ് അനുഭവപ്പെടും. ഓക്കെ, അതായത് എപ്പോഴും വഴക്ക് കൂടുന്ന ഒരു ഫാമിലിയിലാണ് കുഞ്ഞ് വളർന്നു വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതും കുട്ടിയുടെ ഈ ഒരു ആൽക്കഹോളിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കുട്ടിയുടെ മാനസിക വളർച്ചയെയും അതുപോലെ തന്നെ അവന്റെ പഠിത്തത്തിനെയും എന്ത് ചെയ്യും, സാരമായിട്ട് ബാധിക്കുന്ന കാര്യമാണത്, നിരന്തരം ഉണ്ടാകുന്ന വഴക്കിടല്. കാരണം എന്താ, അവരവരുടെ കാര്യങ്ങളിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്, അവരുടെ വഴക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, കുട്ടിയെ തീരെ കെയറിങ്ങോ കാര്യങ്ങളോ ചെയ്യുന്നേ ഇല്ല. ഓക്കെ, കെയറിങ് എന്ന് പറയുന്നത് അല്ലേ, ഒരാളെ കെയർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഇപ്പോ ഒരു ചെറിയ കുഞ്ഞാണെങ്കിലും വലിയ ഒരാളാണെങ്കിലും കെയറിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഒരാള് ഒരാൾക്ക് കൊടുക്കുന്ന കെയറിങ് എന്ന് പറയുന്നത് അത് അയാളെ ബഹുമാനിക്കലാണ്, റെസ്പെക്ട് ചെയ്യലും, അതുപോലെ തന്നെ അയാളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതുമാണത്. അപ്പോ നമ്മളിപ്പോ ഒരാൾക്ക് ഒരാളോട് സ്നേഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ പ്രകടിപ്പിക്കുമ്പോ ആ പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ പ്രകടനം കിട്ടുന്ന ആൾക്ക് തോന്നുവാണ് എന്താണ്, ആ കെയറിങ് കൊടുക്കുന്ന ആൾക്ക് ഇയാളെ ആവശ്യമുണ്ട്. ഓക്കെ, അത് തന്നെ മതി, ആ കെയറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്താൽ എന്താണ് കൂടുതല് എന്താ പറയാ, കൂടുതലായിട്ട് നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവും കെയറിങ് കിട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അങ്ങനെ കിട്ടുമ്പോ എന്താ പറയാ, ഭയങ്കരമായിട്ട്, അത് മുതിർന്ന ആളാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് നമ്മൾ ഹാപ്പി ആകും. ഒരാളെ നമ്മൾ കെയർ ചെയ്യാനുണ്ടാവുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ലോകത്ത് ഏതൊരു വ്യക്തിയും കെയറിങ് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്, നമ്മളൊക്കെ മനുഷ്യരല്ലേ. ഓക്കെ, നമ്മൾക്ക് എന്തുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് കെയറും സ്നേഹമൊക്കെ എന്താണ് കിട്ടണം എന്ന് നമുക്ക് ഉണ്ടാവില്ലേ. അപ്പോ ഇതുപോലെ തന്നെയാണ് എന്ത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും, ഏറ്റവും കൂടുതൽ നമ്മൾക്ക് എങ്ങനെയാണോ നമ്മളുടെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്, അതുപോലെ തന്നെയാണ് എന്ത് വരുന്നത് കുഞ്ഞുങ്ങൾക്കും അത് വരുന്നത്. അതായത് അവന് വളർന്നിട്ടില്ല അല്ലെങ്കിൽ അവനൊന്നും അറിയില്ല എന്ന് വിചാരിക്കരുത്. എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട പ്രായത്തിൽ നമ്മള്
കൊടുത്ത് തന്നെ പോകണം. ഓക്കെ, അപ്പോ ടൈമായി, നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം ട്ടോ. ഓക്കെ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എന്ത് ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം ട്ടോ. ഓക്കെ ഓക്കെ, എല്ലാവർക്കും ക്ലിയർ അല്ലേ? ഗുഡ് നൈറ്റ്.